എല്ലാ കുടുംബാംഗങ്ങൾക്കും നിറഞ്ഞ മനസ്സോടെ നിറഞ്ഞ ഹൃദയത്തോടെ ഭാരത രാഷ്ട്രത്തിൽ ഭാരത മാതാവിന്റെ പുത്രനായി ഈ പുണ്യഭൂമിയിൽ ഈ ജ്ഞാനഭൂമിയിൽ ഈ കർമ്മഭൂമിയിൽ ഈ യജ്ഞഭൂമിയിൽ ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ ഭാഗ്യം കിട്ടി ഓരോ ദിവസവും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നന്മയുടെ ചിത്രങ്ങളും വിവരങ്ങളും വാർത്തകളും ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാൻ ഭാഗ്യം കിട്ടിയ എല്ലാവർക്കും വേണ്ടി സായം സന്ധ്യാവന്ദനം എല്ലാവർക്കും വേണ്ടി സായം സന്ധ്യാവന്ദനം ഓരോ ദിവസവും അഭിമാനിക്കാൻ വകയുള്ള അനുഭവങ്ങളെ സ്വയം ആസ്വദിക്കുന്നത് മാതിരി ഒരു ഫീലിംഗ് ഏതായാലും അതിങ്ങനെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോഴും അതിനേക്കാൾ സന്തോഷം നമ്മുടെ സനാതന ധർമ്മം എത്ര ധന്യമായി ലോക ജനത അക്ഷരാർത്ഥത്തിൽ അത് കണ്ട് ആസ്വദിക്കുന്നു എന്നുള്ളതാണ് ഭാരതം ഭരിച്ചിരുന്ന രാജാക്കന്മാരെ പോലെ ഭാരത രാഷ്ട്രം ഭരിച്ചിരുന്ന രാജാക്കന്മാരെ പോലെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഭാരതം ഭരിക്കാൻ സാധിക്കുമെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളുടെ പരമ്പര ആഹ്ലാദിക്കാനും ആസ്വദിക്കാനും അഭിമാനിക്കാനും എല്ലാം നമുക്കുണ്ട് ആർക്കും മന്ത്രം ചൊല്ലാം ആർക്കും പൂജ നടത്താം ആർക്കും പൂജ മറ്റുള്ളവനെ കൊണ്ട് നടത്തിക്കാം ഇഷ്ടമുള്ള വഴിയിലൂടെ നടത്താം ഇഷ്ടമുള്ള രീതിയിൽ നടത്താം നമ്മളുടെ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് പ്രധാനമന്ത്രിക്കോ പ്രസിഡന്റിനോ ശ്രീകോവിലിനകത്ത് കയറി പൂജ നടത്താൻ സാധിക്കില്ല പക്ഷെ ഇന്ന് ഒരു വലിയ വലിയ സെറ്റ് വിദേശികൾ ശബരിമലയിൽ വന്ന് തൊഴുത തീർത്ഥം മേടിച്ച് ശ്രീകോവിലിനകത്ത് നിന്ന് തീർത്ഥം മേടിച്ച് തൊഴുത പോകുന്ന ഒരു വീഡിയോ കണ്ടു ആരോ ഒരാൾ ചോദിച്ചു അലി അക്ബർ ഹിന്ദു ആയല്ലോ ഏത് ജാതിയിലാ പെട്ടിരിക്കുന്നതെന്ന് ക്രിസ്ത്യാനികൾക്ക് 143 ജാതിയുണ്ട് മുസ്ലിങ്ങൾക്ക് 13 ജാതിയുണ്ട് പരസ്പരം മതം മാറ്റിയും അങ്ങോട്ടും ഇങ്ങോട്ടും മതം മാറ്റിയും കലഹിച്ചുമെല്ലാം ജീവിച്ചിരുന്ന കാലം ഇപ്പോഴും കുറെയൊക്കെ ഉണ്ട് ഏതായാലും ഹിന്ദുധർമ്മത്തിലേക്ക് വരുന്നവൻ എനിക്കിഷ്ടമുള്ള ജാതി ആണെന്ന് പറയാം എഴുതാം എനിക്ക് ജാതിയേ ഇല്ല ഞാൻ ഹിന്ദുവാണെന്ന് പറഞ്ഞാൽ പോലെ ഏതോ ഒരാൾ അങ്ങനെ ചോദിച്ചിട്ടുണ്ട് മറുപടി പറഞ്ഞിട്ടുണ്ട് ഈ രാമസിംഹന്റെ ജാതി ചോദിച്ച ബൗദ്ധായന മഹർഷി പറഞ്ഞിരിക്കുന്നത് ഒരു രീതിയിലാണ് ആപസ്തംഭ മഹർഷി പറഞ്ഞിരിക്കുന്നത് അല്പം വ്യത്യാസമുള്ള രീതിയിലാണ് കാത്യായന മഹർഷി പറഞ്ഞിരിക്കുന്നത് വീണ്ടും വ്യത്യാസമുണ്ട് ഇതിലെ മൂന്ന് പേര് ഈ മൂന്ന് പേര് പറഞ്ഞതിലും ഏറ്റവും എളുപ്പമുള്ളതും എല്ലാവർക്കും യോജിച്ചതും മാനവ സ്മൃതി ഗ്രന്ഥത്തിലെ ധർമ്മശാസ്ത്രത്തിലെ മനുസ്മൃതിയിൽ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ നാല് ഗ്രന്ഥങ്ങളാണുള്ളത് നിങ്ങൾക്ക് ഏത് ശരിയെന്ന് തോന്നുന്നു എടുക്കാം അല്ല ഞാൻ ഈ നാലുള്ളതിലും എടുക്കുന്നില്ല വേണ്ട എടുക്കണ്ട പുതിയതായിട്ട് നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ ഈശാസ്വാമിയുടെ അടുത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് വരെയും കാണാത്ത ചടങ്ങുകളാണ് അവിടെ ഉള്ളത് തികച്ചും വ്യത്യസ്തം പണ്ട് അമ്മ രാഹുപൂജ കേതുപൂജ എല്ലാം നടത്തിയിരുന്നു അമ്മയുടേതായിട്ടുള്ള മാർഗത്തിലൂടെ നടത്തിയിരുന്നു ദേശികളും വിദേശികളും തമ്മിൽ 10,000 പങ്കെടുത്തിരുന്നു ഇപ്പം അമ്മ നടത്താറില്ല
ശ്രീ ശ്രീ രവിശങ്കറിന്റെ സുദർശന ക്രിയ. അത് ഏത് ഗ്രന്ഥത്തിലുള്ളതാ? അദ്ദേഹം പുതിയതായിട്ട് വികസിപ്പിച്ചു, പുതിയതായിട്ട് വികസിപ്പിച്ചു. എല്ലാവർക്കും അത് സാധിക്കും. അതാണ് ഹിന്ദുധർമ്മത്തിന്റെ പ്രത്യേകത. ഒരിടത്തും നടത്തുന്ന മാതിരിയുള്ള പിതൃകർമ്മമല്ല മഴുവഞ്ചേരിയില് നമ്മൾ 2005 മുതൽക്ക് കൊറോണയ്ക്ക് മുമ്പ് വരെ നടത്തിയിരുന്നത്. എല്ലാ മന്ത്രങ്ങളും ഉടുപ്പിയിലെ ശ്രീകൃഷ്ണനെ പൂജിച്ചിരുന്ന 11-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മധ്വാചാര്യർ എഴുതിയ മന്ത്രങ്ങളാണ്, കർമ്മമന്ത്രങ്ങളാണ്. അതിൽ വേദമന്ത്രങ്ങൾ ചേർത്ത് ബാക്കിയുള്ളത് ചേർത്ത് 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 നമ്മൾ തന്നെ ഉണ്ടാക്കിയതാ. എത്ര പേർക്ക് ആ സന്തോഷം, സംതൃപ്തി. പുതിയ മാർക്ക് നിങ്ങൾ എവിടെ വേണമെങ്കിൽ പോയിക്കോളൂ, ഇതുമാതിരിയുള്ളത് കാണാൻ സാധിക്കില്ല. ഒരാൾ മുഷ്ടി ചുരുട്ടിയിട്ട് തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, ജയിച്ച ചരിത്രം കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ് പ്രതിഷേധിച്ചിട്ടില്ല. ഒരു ശങ്കരാചാര്യനും എതിർത്തിട്ടില്ല. ഒരു ഒരു പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജാരിയും എതിർത്തിട്ടില്ല. അമൃതാനന്ദമയി എതിർത്തിട്ടില്ല. ശ്രീശ്രീ എതിർത്തിട്ടില്ല. സായിബാബയുടെ ആൾക്കാർ എതിർത്തില്ല. ചിന്മയമിഷന്റെ ആൾക്കാർ എടുത്തിട്ടില്ല. നാരായണ ഗുരുദേവന്റെ പ്രസ്ഥാനക്കാർ എതിർത്തിട്ടില്ല. അവരും ഇത് അങ്ങോട്ട് എടുക്കുക ചെയ്തത്, അവരെല്ലാവരും, ഒരാളല്ല എല്ലാവരും, പലരും എടുക്കുക ചെയ്തത്. അതാണ് കൃഷ്ണൻ പറയുന്ന നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള മാതിരി. ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം. രണ്ടർത്ഥാണ്, ഏത് പ്രകാരത്തിൽ ഏത് ഈശ്വരനെ, പരമമായ സത്യത്തെ, ഭാരതീയ വീക്ഷണമുള്ള ഐശ്വര്യത്തിന്റെ നിധാനമായ ഈശ്വരനെ നിങ്ങളുടെ മാർഗത്തിലൂടെ നിങ്ങൾ ആരാധിക്കൂ, അതെല്ലാം ചെന്നെത്തുന്നത് പരമമായ വൈഭവത്തിലേക്ക് തന്നെയാണ്. നദികളെല്ലാം മഹാസാഗരത്തിലേക്ക് എത്തുന്നത് പോലെ ആകാശാത് പതിതം തോയം, ആകാശത്ത് നിന്ന് വീഴുന്ന മഴത്തുള്ളികളെ വെള്ളം യഥാ എപ്രകാരമാണോ ഗച്ഛതി സാഗരം, സാഗരം ഗച്ഛതി സമുദ്രത്തിലേക്ക് പോകുന്നത്, തഥാ അപ്രകാരം സർവദേവ നമസ്കാരം. ഏത് ഈശ്വരാരാധനയിലൂടെ നിങ്ങൾ പോയാലും പരമമായ കേശവം പ്രതി ഗച്ഛതി, ഈശ്വരനിലെ പരമമായ ഈശ്വരനിലേക്ക് എത്തും. അതായത് എം എ സൈക്കോളജി പഠിച്ച ആള്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ള ആള്, PhD ഉള്ള ആള്, IAS IPS ഉള്ള ആള്, 10-ാം ക്ലാസ് വരെ പഠിച്ച ആള്, 5-ാം ക്ലാസ് വരെ പഠിച്ച ആള്, ഒന്നും പഠിക്കാത്ത ആള്, ഇവരെല്ലാം ഒരൊറ്റ രീതിയിൽ ആരാധിക്കണം, ഒരൊറ്റ പുസ്തകം പഠിക്കണം എന്ന് പറഞ്ഞാല് അതെങ്ങനെ ശരിയാവുക? ഇന്റലക്ച്വലി, അക്കാഡമിക്കലി, സോഷ്യലി, സ്പിരിച്വലി, ഫിനാൻഷ്യലി, എക്കണോമിക്കലി, ആന്ത്രപ്പോളജിക്കലി, ഇന്റലക്ച്വൽ കപ്പാസിറ്റി വ്യത്യാസമില്ലേ? ഒന്നിൽ പഠിക്കുന്ന ആളും 5-ാം ക്ലാസ് പഠിച്ചാളും 10-ാം ക്ലാസ് വരെ പഠിച്ചാളും ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും അതിനപ്പുറം പഠിച്ച വ്യക്തികളെല്ലാം ഒറ്റ പുസ്തകം ഒറ്റ രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞാല് സ്വാഭാവികമായിട്ടും അതെങ്ങനെയാണോ ശരിയാവുക? എല്ലാ ഹോട്ടലിലും ഒരേ രീതിയിൽ സാമ്പാർ ഉണ്ടാക്കണം, എല്ലാ ഹോട്ടലിലും ഒരേ വിഭവങ്ങളെ പാടുള്ളൂ, എല്ലാ ഹോട്ടലിലെയും അറേഞ്ച്മെന്റുകൾ ഒരേ രീതിയിലേ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യ? എത്ര തരം കാറുകളുള്ളത്, എത്ര തരം ഡ്രസ്സുകളുള്ളത്, എത്ര തരം വാഹനങ്ങളുള്ളത്, എത്ര തരം പേരുകളുള്ളത്, എത്ര തരം ഭക്ഷ്യവിഭവങ്ങളുള്ളത്, എത്ര തരം ഇൻട്രസ്റ്റ് ഉള്ളത് നമുക്ക്, എത്ര തരത്തിലുള്ള സിനിമ, എത്ര തരത്തിലുള്ള സിനിമാ പാട്ട്, എത്ര തരത്തിലുള്ള പുസ്തകങ്ങൾ, അതൊക്കെ വൈവിധ്യമാർന്ന രീതിയിലാകാം. പക്ഷേ ദൈവം മാത്രം ഒന്നേ പാടുള്ളൂ, ഒന്നി കൂടുതൽ പാടില്ല. പുസ്തകം മാത്രം ഒന്നേ പാടുള്ളൂ, 21-ാം നൂറ്റാണ്ടിലും ഒരു പുസ്തകമേ പാടുള്ളൂ. രീതിയൊക്കെ ഒറ്റ രീതിയേ പാടുള്ളൂ. ഒരേ ദൈവത്തെ, ഒരേ പുസ്തകത്തെ, ഒരേ ആചാര്യനെ പൂജിക്കുന്നവരും 2, 3, 4, 5 തട്ടിൽ പരസ്പരം എത്ര ഭീകരമായിട്ടാണ് കോടതി വിധികളും എല്ലാ രീതിയിലും നടക്കുന്നത്. ചിന്തിച്ചു നോക്കുക, ചുമ്മാ ചിന്തിച്ചു നോക്കുക സമയം കിട്ടുമ്പോൾ. ഞാൻ ഭഗവത്ഗീതയിൽ നിന്ന് വിട്ടിട്ടല്ല നിങ്ങളോട് പറയുന്നത്, പക്ഷേ ഭഗവത്ഗീത പറയുന്നു നിങ്ങളുടെ ഇന്റലക്ച്വൽ കപ്പാസിറ്റി അനുസരിച്ച്, നിങ്ങളുടെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ട്, നിങ്ങളുടെ സ്പിരിച്വൽ ലെവൽ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏത് മാർഗമാണോ ശരി അത് ഫോളോ ചെയ്യുക. എല്ലാം അവസാനത്തില് ശരിക്ക് വിശ്വതശ്ചക്ഷുരുത വിശ്വതോ മുഖോ വിശ്വതോ ബാഹുരുത വിശ്വതസ്പാദ്
തം ബാഹുഭ്യാം നമാദിസം പദത്രൈഹി ദ്യാവാ പൃഥിവീ ജനയൻ ദേവ ഏക. ഭൂമി ഉൾപ്പെടെയുള്ള ജ്യോതിർഗോളങ്ങളെ സൃഷ്ടിച്ച ഈശ്വര ചൈതന്യം ഒന്ന് തന്നെയാണ്, ഒന്നാണെന്നല്ല ഒന്ന് തന്നെയാണ്. അത ശിക്ഷാ സഖിഭ്യ ഹവിഷിസ്വധാവ സ്വയം യജസ്വധന്വം വൃധാന. എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് ഒരുമിച്ച് പങ്കുവെച്ച് ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് അറിഞ്ഞ് ഉയരുക വളരുക ഉണരുക സ്വയം വൃധാന. ഒരു ഉജ്ജ്വലമായ ചൈതന്യത്തിന്റെ ബുദ്ധി വൈഭവത്തിന്റെ ഉടമയായി തീരുക. സ്വാതന്ത്ര്യം നമുക്കാണ്. ഈശ്വരനോ ഗുരുക്കന്മാരോ മാത്രമല്ല നമ്മളുടെ ആരാധനാരീതി തീരുമാനിക്കുന്നത്. ആചാര്യാത് പാദമാദത്തെ, ആചാര്യന് കാൽഭാഗം പഠിപ്പിക്കാനുള്ള റോളേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായതിന്റെ കാൽഭാഗമേ ആചാര്യനിൽ നിന്ന് കിട്ടുള്ളൂ. അത്ര പ്രതീക്ഷിച്ചാ മതി. പാദം ശിഷ്യസ്വമേധയ, കാൽഭാഗം നമ്മൾ തന്നെത്താനേ ഉണ്ടാക്കണം. സ്വമേധയാ ശിഷ്യഹ പാദം, ശിഷ്യൻ സ്വമേധയാൽ പാദം സ ബ്രഹ്മചാരിഭ്യ, മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്ത് അഡീഷൻ ഡെലീഷൻ മോഡിഫിക്കേഷൻ ആൻഡ് കറക്ഷൻ വരുത്തി, ശേഷം കാലക്രമേണ ച, അവസാനത്തെ കാൽഭാഗം കാലക്രമത്തില് പുതിയ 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 അറിവുകൾ വരുമ്പോഴത്തേക്കും നമ്മുടെ പഴയ അറിവുകളെ റിഫൈൻ ചെയ്യുക. ഇത്ര ഭംഗിയായിട്ടാണ് അത് ചെയ്തത്. വാരണാസി ശിവക്ഷേത്രത്തിലെ പൂജ നരേന്ദ്രമോദി നടത്തിയപ്പോ ആരെങ്കിലും ചോദിച്ചോ, ബ്രാഹ്മണരായ അച്ഛനമ്മമാർക്ക് ജനിച്ച പാർട്ടിയാണോ നരേന്ദ്രമോദി എന്ന് ആരെങ്കിലും ചോദിച്ചോ? അദ്ദേഹം തന്നെ പറയാറുണ്ട്, അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിലാണ് ഞാൻ ജനിച്ചത്. ആരെങ്കിലും ചോദിച്ചോ ബ്രാഹ്മണനാണോ, വേദം പഠിച്ചിട്ടുണ്ടോ? ഒരാളും ചോദിച്ചില്ലല്ലോ, ഒരാളും ചോദിച്ചില്ലല്ലോ. അവിടെയാണ് ഭാരതത്തിന്റെ പ്രത്യേകത. ഓരോ ദിവസവും ഇതെല്ലാം കാണുമ്പോൾ നമ്മളെ അവഹേളിക്കാൻ ഹിന്ദുക്കളായ കമ്മ്യൂണിസ്റ്റുകാര്, കുറച്ച് ക്രിസ്ത്യാനികൾ, ഇപ്പൊ ക്രിസ്ത്യാനികൾ കാര്യമായിട്ട് പറയുന്നില്ല എന്ന് തോന്നുന്നു, കുറെ അധികം മുസ്ലിങ്ങൾ ഹിന്ദുവിനെ അവഹേളിക്കാൻ, എതിർക്കാൻ, പുച്ഛിക്കാൻ. പക്ഷെ ഒന്നുറപ്പാണ്, ഒന്ന് 100% ഉറപ്പാണ്, ഹിന്ദു ഞാൻ ഹിന്ദുവാണ് എന്ന തല ഉയർത്തി നിന്ന് പറയുന്ന ദിവസമാണ് ഇന്നലെയും ഇന്ന് നടന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞു, പ്രിയങ്ക പറഞ്ഞു, പലരും പറയാൻ തുടങ്ങി, കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പറയാൻ തുടങ്ങി, ഞങ്ങൾ ഹിന്ദുക്കളാണ്, ഹിന്ദുത്വം ഞങ്ങൾക്കില്ല. ഹിന്ദുത്വം ഇല്ലാത്ത എന്ത് ഹിന്ദുധർമ്മ ലോകത്തിലുള്ളത്? ഉപ്പും മുളകും രണ്ടും ഇടാത്ത സാമ്പാർ. ഞങ്ങൾ സാമ്പാറാണ്, പക്ഷെ ഉപ്പും മുളകും വെജിറ്റബിൾസും ഒന്നും ഇട്ടിട്ടില്ല. അത് ശരി, അങ്ങനൊരു സാമ്പാറുണ്ടോ? നമ്മൾ പലതും ആണ്, ഞങ്ങൾ നല്ല മനുഷ്യരാണ്, പക്ഷെ ഞങ്ങൾ തുണി ഉടുക്കില്ല. അങ്ങനെ പറഞ്ഞമാതിരിയ എന്താ ഹിന്ദുത്വം? ആ ഹൈന്ദവ ധർമ്മത്തിന്റെ ചൈതന്യത്തിന്റെ വാക്കാണ് ഹിന്ദുത്വം. അതുപോലും അറിയാത്ത കുറെ ഡാഷ് ഡാഷ് ഡാഷുകള്. ഞങ്ങൾ ഹിന്ദുക്കളാണ്, ഹിന്ദുത്വം വേണ്ട. ഇന്ന് ഭംഗിയായിട്ടുള്ള വാക്കുകളാണല്ലേ, ഗംഭീരമായിട്ടുള്ളത്. ചോറ് വിളമ്പണം ഉച്ചയ്ക്ക് 2 മണിക്ക് 1.5 മണിക്ക്, പക്ഷെ അരി വെക്കണ്ട കേട്ടോ എന്ന് പറയണ മാതിരി. അരി വേണ്ട, പിന്നെ എങ്ങനെയാണോ ചോറ് ഉണ്ടാക്കുക അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ചോറ് വേണം, അരി വെക്കണ്ട. ഏതായാലും ഭഗവാൻ ഭഗവത്ഗീതയിൽ 5164 വർഷങ്ങൾക്ക് മുമ്പ് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചു, നീയാണ് നിന്റെ ആരാധനാക്രമം തീരുമാനിക്കുക. മറ്റുള്ളവർ സജസ്റ്റ് ചെയ്യും, നിനക്ക് അറിഞ്ഞൂടെങ്കിൽ അവർ പറഞ്ഞുതരും. അവര് പറഞ്ഞു തന്നത് തന്നെ നിനക്കിഷ്ടമുള്ള രീതിയിൽ മാറ്റാം, അഡീഷൻ ഡെലീഷൻ മോഡിഫിക്കേഷൻ വരുത്താം. ഭഗവത്ഗീത തന്നെ കൃഷ്ണൻ പറഞ്ഞത് അർജുനനോട്, വിമർശ്യേതശേഷേണ ദേശിതാഗുരു, വിമർശന ബുദ്ധിയ വിശകലനം ചെയ്ത് നിനക്ക് ഇഷ്ടമുള്ള മാതിരി ചെയ്യാനാ പറഞ്ഞത്, നിനക്കിഷ്ടമുള്ള മാതിരി ചെയ്യൂ അർജുന എന്നാ പറഞ്ഞത്. ഞാൻ വീണ്ടും പറയുന്നു, ഭഗവാൻ കൃഷ്ണൻ വിവരിച്ചു തന്നിരിക്കുന്നതാണ് നിന്റെ ഇഷ്ടമുള്ള മാർഗം, അതാണ് ഹിന്ദുധർമ്മം. പഠിപ്പിക്കണം ഹിന്ദുക്കളെ. ഏതായാലും വീര സവർക്കർ പറഞ്ഞതുപോലെ, എന്ന് ഹിന്ദുക്കളെ ഞങ്ങൾ അഭിമാനത്തോടുകൂടി ഹിന്ദുക്കളാണെന്ന് പറയുന്നുവോ അന്ന് മറ്റുള്ളവർ പറഞ്ഞു തുടങ്ങും ഞങ്ങൾ ഹിന്ദുക്കളാണെന്ന്. ഇന്ന് കോൺഗ്രസ്സുകാർ പറയുന്നു 1/3 മുസ്ലിം, 1/3 ക്രിസ്ത്യൻ, 1/3 ഹിന്ദു. അടങ്ങിയിരിക്കുന്ന പ്രിയങ്കയും രാഹുൽ ഗാന്ധിയും പറയുന്നു ഞങ്ങൾ ഹിന്ദുക്കളാണ്. കാവി തൊപ്പി, നെറ്റിയിൽ കുങ്കുമം,
തിരുനെല്ലിയിൽ പോയിട്ട് പിണ്ണം വെക്കാൻ വന്നു വയനാട്ടില് താറുടുത്തോണ്ട് എന്താല്ലേ എന്താ ഗംഗാപൂജ അമ്മച്ചി നടത്തുന്നു ഗംഗ ആരത്തി നടത്തുന്നു അമ്പലത്തിന്റെ മുമ്പിൽ തലകുനിച്ച് കിരീടം വെക്കുന്നു ഹിന്ദു അഭിമാനത്തോടു കൂടി തല ഉയർത്തി നിന്നാൽ ഏത് ഹലാലും ഒതുങ്ങും ഏത് ഏത് കൃഷ്ണ ശ്രീകൃഷ്ണ ജന്മഭൂമിയും വഴങ്ങും ശിവഭൂമി വഴങ്ങി രാമഭൂമി വഴങ്ങി ഇനി കൃഷ്ണഭൂമിയും വഴങ്ങും അതല്ലെങ്കിൽ ഉറപ്പ് സൗദി അറേബ്യയിലെ പ്രതിനിധി ഇവിടെ വന്ന് കേരളത്തിലെ മരുമകനെയും മലപ്പുറത്തുകാരെയും പഠിപ്പിക്കും സൗദി അറേബ്യ എന്ന് വന്ന കാശി എന്നും വാരണാസി എന്നും അയോധ്യ എന്നൊന്നും ആരും വരണ്ട സൗദി അറേബ്യ എന്ന് വരും കാലം മാറുന്നു അറിവ് കൊടുത്തുകൊണ്ടേയിരിക്കുക അഭിമാനത്തോടുകൂടി ഉറപ്പിച്ചു പറയുക തല ഉയർത്തി പറയുക ഹിന്ദുത്വ നിറഞ്ഞ ഹിന്ദുവാണ് ഞാൻ ഇസ്ലാമിസ്റ്റുകൾ ഇസ്ലാം എന്ന് പറയുന്ന മാതിരിയല്ല ഇത് ഹിന്ദുത്വമില്ലാത്ത ഹിന്ദുധർമ്മമില്ല ഹിന്ദുധർമ്മത്തിന്റെ സത്താണ് ഹിന്ദുത്വം അത് മനസ്സിലാക്കാൻ പറ്റാതെ കിടന്ന് കളിച്ചാൽ തലയിലെടുത്ത് നിങ്ങളുടേത് ഏതായാലും പറയിപ്പിച്ചില്ലേ ഹിന്ദുവാണെന്ന് ഡിസംബർ മാസം ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഡിസംബർ 31 സൂര്യാസ്തമയത്തിനുള്ളിൽ ഇവരെ കൊണ്ട് പറയിപ്പിക്കണം എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിരുന്നു ഓർക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ പറഞ്ഞ് പറയിപ്പിച്ചിരുന്നു പറഞ്ഞിരുന്നു ഡിസംബർ 31 ആയില്ല ഡിസംബർ 31 സൂര്യാസ്തമയമായില്ല ഏതായാലും ശ്രീകൃഷ്ണ ജന്മഭൂമി ചർച്ച ചെയ്യാനായിട്ട് ജനങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട് ഉത്തരവാദിത്തപ്പെട്ടവരെ ഏൽപ്പിച്ചു എന്നുള്ളതും ഇന്ന് കേട്ടപ്പോൾ സന്തോഷം തോന്നി ഇനി നമുക്ക് ഭഗവത്ഗീതയിലേക്ക് കടക്കാം ഭഗവത്ഗീതയില് ശ്രീകൃഷ്ണൻ പറഞ്ഞ വരി ഇന്നലെ പറഞ്ഞത് വേറൊരു രീതിയിൽ ഇന്ന് ആവർത്തിക്കാം കേൾക്കണം നമ്മൾ നമുക്ക് ധൃതിയൊന്നും ഇല്ലല്ലോ കുറേ കാലവും കൂടിയുണ്ട് ആരോ ഒരാൾ പറഞ്ഞതുപോലെ ജീവിതം ധന്യമായി ധന്യമായി വരുന്നു സാറേ ഇപ്പൊ വാശിയും പകയും ഒന്നും എന്റെ വീട്ടിലില്ല ഞാനത് കേട്ടപ്പോ അറിയാതെ നെഞ്ചത്ത് കഴിവച്ചു ജഗദീശ്വര ഈ വരി ഞാൻ എന്റെ കുടുംബത്തിന്റെ പാദങ്ങളിൽ വെക്കുന്നു എന്ന് ഞാൻ ചിന്തിച്ചു അതുപോലെ ഈ വരി ഞാൻ നിങ്ങളുടെ പാദങ്ങളിൽ വെക്കുന്നു കൃഷ്ണന്റെ വരി ഇന്നലെ പറഞ്ഞതാണ് ധ്യാനേന ആത്മനി പശ്യന്തി നിങ്ങൾക്ക് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ കഴിവുണ്ടെങ്കിൽ ഇന്റലക്ച്വലി ഇഫ് യു ഹാവ് റീച്ച്ഡ് ദാറ്റ് ലെവൽ ധ്യാനിക്കുക ധ്യാന മാർഗത്തിലൂടെ പോവുക എല്ലാവർക്കും ആ കപ്പാസിറ്റി ഉണ്ടാവണമെന്ന് നിർബന്ധമില്ലല്ലോ എല്ലാവർക്കും ആ കപ്പാസിറ്റി ഉണ്ടാവണമെന്ന് നിർബന്ധമില്ലല്ലോ പണ്ട് കാൽഗറി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഗുജറാത്തി ഭാര്യ മലയാളി ഭർത്താവ് രണ്ടുപേരും സൂപ്പർ ഡോക്ടർമാര് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും ഉണ്ട് ഒരേ ഒരു മകള് ആ മകളെ എന്തോ ജാൻസി ലക്ഷ്മി ജാൻസി റാണി ലക്ഷ്മിബായി ആക്കണോ മീരയാക്കണോ അല്ല നമ്മുടെ താച്ചർ ഇംഗ്ലണ്ടിലെ പ്രധാനമന്ത്രി ആക്കണോ എന്നൊക്കെ പറഞ്ഞ അമ്മയും അച്ഛൻ തമ്മിൽ ദിവസവും വഴക്കാണ് അതാണെങ്കിൽ മെലിഞ്ഞ അസ്ഥികൂടമായിരിക്കുകയാണ് രണ്ടുപേരും അച്ഛന്മാർ ഡോക്ടർമാർ അച്ഛനും അമ്മയും ഡോക്ടറാണ് റിയൽ എസ്റ്റേറ്റ് കോടാനക്കോടി രൂപ 40 ബെഡ്റൂമുള്ള ഒരു വീട് ഹോങ്കോങ്കാരൻ്റെ അടുത്ത് വാങ്ങിച്ചു അതിന്റെ പാലുകാച്ച് നടത്തിയത് ഞാനാ പിശുക്കിന്റെ പരമകാഷ്ഠയിലുള്ള ആ മനുഷ്യൻ എനിക്ക് ഒരു ഡോളറാണ് ദക്ഷിണ തന്നത് എനിക്ക് ആ ഡോളർ കൊണ്ട് ജീവിക്കാനൊന്നും ആവശ്യമില്ല വെറുതെ ഇങ്ങനെ അയച്ചു ആ കുട്ടി ധ്യാനിക്കാനിരുന്നു അത് കഴിഞ്ഞിട്ട് അച്ഛനോടും അമ്മയോടും പറഞ്ഞു ഞാൻ ധ്യാനിച്ചപ്പോൾ ഞാൻ കുറേ കാര്യങ്ങൾ കണ്ടു കുറേ കണ്ടു ഇന്നുവരെ കാണാത്തത് അച്ഛനും അമ്മയും ത്രിൽഡായി ത്രിൽഡ് എന്ന് പറഞ്ഞാൽ വിവരണാതീതമായ ത്രിൽഡ് അത്ര പ്രായമൊന്നുമല്ലോ 9-10 വയസ്സേ ആയിട്ടുള്ള ആ കുട്ടിക്ക് പെൺകുട്ടിക്ക് ഞാൻ അവരോട് രണ്ടുപേരോടും പറഞ്ഞു ഉടനെ തന്നെ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് കാണിക്കാം സൈക്യാട്രിസ്റ്റിന്റെ അടുത്ത് കാണിക്കണ്ട സൈക്കോളജിസ്റ്റിനോട് ചോദിക്കുക എന്നിട്ട് വേണമെങ്കിൽ സൈക്യാട്രിസ്റ്റിന്റെ അടുത്ത് കാണിക്കാം അവർ ഞെട്ടിപ്പോയി അവർ വിചാരിച്ചത് ഞാൻ അഭിനന്ദിക്കുന്നതാണ് 9-10 വയസ്സായിട്ടുള്ള കുട്ടിക്ക് ധ്യാനിച്ച ആദ്യത്തെ ദിവസം തന്നെ തലയ്ക്കകത്ത് പലതും വന്നിട്ടുണ്ടെങ്കിൽ അത് അബ്നോർമാലിറ്റിയാ അല്ലാതെ അത് നോർമാലിറ്റി അല്ല അബ്നോർമാലിറ്റിയാ കാരണം ഞാൻ എന്നോട് തന്നെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വേറൊരാളിലൂടെ പറയോ ഫോൺ വിളിച്ച് പറയോ ചെയ്തല്ല ഫേസ് ടു ഫേസ് പറഞ്ഞതാണ് ഞാൻ നിങ്ങളോട് പറയുന്നു ധ്യാനേന ആത്മനി പശ്യന്തി ധ്യാനിക്കാൻ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ പോട്ടാ ധ്യാന കേന്ദ്രത്തിലെ ധ്യാനമല്ല ഇത്
മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിലെ ധ്യാനമല്ല. നമ്പൂതിരിയെ വിളിച്ചു വരുത്തിയിട്ട് ഞാൻ പണ്ട് അമ്പലത്തിലെ പൂജാരിയായിരുന്നു. ഞാൻ ശിവനെ വിളിച്ചു, രാമനെ വിളിച്ചു, കൃഷ്ണനെ വിളിച്ചു, വന്നില്ല. ഞാൻ യേശുവിനെ വിളിച്ചു, വന്നു. ഇതാ നിങ്ങൾക്ക് യേശുവിനെ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് നമ്പൂതിരി യേശുവിനെ കാണിച്ചു കൊടുക്കാം അവിടെയുള്ളവർക്ക്. ഹിന്ദുക്കൾക്ക് മാത്രമേ കാണുള്ളൂ അത്രേ. എന്തേ കാരണം? ലേസർ ഉപയോഗിച്ച് കാണുകയാണ്. ലേസർ ഉപയോഗിച്ച് യേശു ക്രിസ്തുവിനെ കാണിച്ചിട്ട് ക്രിസ്ത്യാനികളോട് പറയാണ്, നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ കണ്ടു എന്ന് പറയരുത്. പിന്നെ ഹിന്ദുക്കൾ കണ്ടു. എന്താ അവസ്ഥ? അത് ധ്യാനമല്ല, അത് വേറെ ഏതോ മാനസിക രോഗമാണ്. നാരങ്ങാ വെള്ളത്തിൽ സാരിഡോൺ ഇട്ട് കൊടുക്കുന്ന മാനസിക രോഗം അതല്ല ധ്യാനം. എനിക്ക് നമുക്ക് പറ്റില്ല ധ്യാനിക്കാൻ. കുറെ കാലം വേണം, ഋഷഭരാജാവിന്റെ ലെവലൊന്നും എത്തണ്ട, പക്ഷെ ധ്യാനിക്കാൻ കുറെ ട്രെയിനിങ് വേണം. മിനിമം 2.5 മാസമെങ്കിലും വേണം, ഉറപ്പിച്ചു പറയുന്നു. അതല്ലാതെ പലരും ചുമരിന്റെ അടുത്തിരുന്നോണ്ട് ധ്യാനിക്കാറുണ്ട്. നല്ല ഉറക്കാ, തട്ടി വിളിച്ചാൽ വീഴും, കൂർക്കം വലി ഉണ്ടാവില്ല എന്ന് മാത്രം പേടിച്ച്, ചുറ്റുപാടുകളുടെ ഉപബോധ മനസ്സിലെ പേടിയുണ്ട്. കൃഷ്ണൻ പറയുന്നു, നിങ്ങൾക്ക് ധ്യാനിക്കാൻ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ധ്യാന മാർഗത്തിലൂടെ പോവുക, അല്ലെങ്കിൽ പോവല്ലേ. അടുത്തത് കേജിത് ആത്മാനമാത്മന, മറ്റ് ചിലർ അവനവന് ഇഷ്ടമുള്ള വഴിയിലൂടെ അവനവൻ എന്താ പറയുക, ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിട്ട് സ്യൂട്ടബിൾ ആയിട്ട് നാമം ജപിക്കാം, വിഷ്ണു സഹസ്രനാമം ജപിക്കാം, അല്ലെങ്കിൽ കണ്ണടച്ച് പൂജിക്കാം. നല്ല നല്ല ആവാഹന മന്ത്രങ്ങളിലൂടെ നമ്മുടെ ഫോർഡ് കമ്പനിയിലെ ബ്രദേഴ്സ് അവരെല്ലാവരും പച്ചയ്ക്ക് പൂജ നടത്തുന്നവരാണ്. താറെടുത്ത് പൂണൂലിട്ടവരാണ് അവരെല്ലാവരും. എല്ലാം ഭാഗവതത്തിലെ പേരാണ് അവരെടുത്തിരിക്കുന്നത്. ഫോർഡ് കമ്പനിയിലുള്ള ആൾക്കാര്, ഫോർഡ് കമ്പനിയുടെ ഉടമസ്ഥന്മാര്, അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന അവരുൾപ്പെടെ, എനിക്ക് ഞാൻ നേരിട്ട് അറിയാവുന്നതുകൊണ്ട് പറയാണ്, അവരെ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ വീഡിയോയിൽ കണ്ടതുകൊണ്ട് പറയാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരിയിലൂടെ നിങ്ങൾ പൂജ നടത്തിയോ, വേദം പഠിച്ചിട്ടോ, ഉപനിഷത്തുകൾ പഠിച്ചിട്ടോ, സ്വയം യമനിയമത്തിലൂടെ, യമനിയമത്തിലൂടെ എന്താ യമനിയമം എന്ന് പറഞ്ഞാല്, അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം, ശൗചം, സന്തോഷം, സ്തപഹ, ഈ സ്വാധ്യായം, ഈശ്വര പ്രണിധാനം, 10-ാമത്തെ സ്റ്റെപ്പിലേക്ക് എത്തണം. ഈശ്വര പ്രണിധാനം, ഇപ്പൊ അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം, യമം, അതുപോലെ ശൗചം, സന്തോഷം, സ്തപഹ, സ്വാധ്യായം, ഈശ്വര പ്രണിധാനം, 10-ാമത്തെ സ്റ്റെപ്പിൽ ഈശ്വര പ്രണിധാനം. അത് നമ്മൾ തീരുമാനിച്ചാൽ മതി. ആരുടെയും വലുതായിട്ടുള്ള സപ്പോർട്ടും അനുഗ്രഹവും ഗൈഡൻസും ഒന്നും വേണ്ട. അതാണ് കേജിത് ആത്മാനമാത്മന അന്യേ സാങ്കേന. വേറെ ചിലര് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ ഒന്നും പോടും. നിങ്ങൾക്ക് സാങ്കേയോഗം, ജ്ഞാനയോഗം, പരമമായ ഈ പരബ്രഹ്മ ചൈതന്യം, കൃഷ്ണൻ പേര് പറഞ്ഞല്ലോ, ഈശ്വരൻ എന്ന് പറയാം, പരമാത്മജി പറയാം, മഹേശ്വരൻ എന്ന് പറയാം, ആത്മാവെന്ന് പറയാം, പരമാത്മാവ് എന്ന് പറയാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുത്ത് നിങ്ങൾക്ക് സാങ്കേയോഗം, ജ്ഞാനയോഗം പഠിച്ച് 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 സ്വാമിനാരായണനെ പോലെ, ശങ്കരാചാര്യരെ പോലെ, വിവേകാനന്ദനെ പോലെ, വിവേകാനന്ദ സാഹിത്യ സർവസ്വം എന്ന 8+1 9 വോളിയുള്ള പുസ്തകം വായിച്ചാൽ വിവേകാനന്ദന്റെ അറിവ് എത്രയാണെന്ന് സിസ്റ്റർ നിവേദിത അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിൽ നിന്ന് എഴുതി വിട്ടിട്ടുണ്ട്. രമണ മഹർഷിയെ പോലെ ജ്ഞാനയോഗമാണ് രമണ മഹർഷിക്കൊക്കെ. ഒരു അക്കാദമിക് ക്വാളിഫിക്കേഷൻ ഒന്നുമില്ലെങ്കിൽ രാമകൃഷ്ണ പരമഹംസരെ പോലെ ജ്ഞാനയോഗമാണ്. ജ്ഞാനം, അറിവ്, അറിവ്, അറിവ് തന്നെ നാരായണ ഗുരുദേവനെ പോലെ. ആ ദർശനമാല ഒന്ന് വായിച്ചാൽ മതി, ഞെട്ടിപ്പോകും. 2016 ദൈവദശകത്തിന്റെ 100-ാം വാർഷികം ആഘോഷിച്ചു. 2017 ദർശനമാലയുടെ 100-ാം വാർഷികമാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് ആർക്കും അറിഞ്ഞുകൂടാ, ദൈവാനുഗ്രഹം കൊണ്ട് അറിയാൻ താല്പര്യമില്ല SNDP-ക്കാർക്കും നാരായണ ഗുരുദേവന്റെ ട്രസ്റ്റിലുള്ളവർക്കും. അല്ലെങ്കിൽ ദൈവദശകം സാധാരണക്കാരിൽ സാധാരണക്കാരന്റെ അത്യുജ്വലമായ ഈശ്വര ചിന്താധാരയുടെ വിവരണം, അത്യുജ്വൽ, സാധാരണക്കാരിൽ സാധാരണക്കാരന്റെ. പക്ഷെ ദർശനമാല അത്യസാധാരണക്കാരുടെ, ഉപനിഷത്തിനെ കവച്ചു വയ്ക്കുന്ന നോളജ് കപ്പാസിറ്റി ഉള്ളവന് വേണ്ടിയിട്ടുള്ളതാണ് ദർശനമാല. രണ്ടും സാധിക്കും നാരായണ ഗുരുദേവന് എന്ന് കാണിക്കാനാണത്. ആരാ ഇതൊക്കെ പഠിക്കുന്നേ? SNDP-ക്കാര് നടത്തുന്ന സ്കൂളിലെങ്കിലും പഠിപ്പിച്ചൂടെ? അവിടെയെങ്കിലും പഠിപ്പിച്ചൂടെ? ശതാഭിഷേകം നടത്തുന്ന മഹാനുഭാവന്റെ കാലഘട്ടത്തില് അദ്ദേഹത്തിന്റെ വാക്കിന് ഇപ്പോഴും വിലയുണ്ട്. 25-ാമത്തെ വർഷമാണ് SNDP സെക്രട്ടറി എന്ന് പറഞ്ഞിട്ട്. ആയിക്കൂടെ, അമ്പലങ്ങളിൽ ചെയ്തുകൂടെ? നമ്മുടെ സുന്ദരേശ്വര ക്ഷേത്രത്തില് 100 സ്ത്രീകൾ രാവിലെ 4:30 വന്നിട്ട് അമ്പലത്തിനകത്ത് ഗുരുദേവന്റെ എല്ലാ കൃതികളും പറഞ്ഞിട്ടാണ് പോകുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പോകുമ്പോ സുന്ദരേശ്വര ക്ഷേത്രത്തിലെ ഗസ്റ്റ് ഹൗസിലാണ് ഞാൻ താമസിക്കുക. പവിത്രൻജിയുടെ അനുഗ്രഹത്തോടുകൂടി അന്യേ സാങ്കേന യോഗേന. അപ്പൊ നിങ്ങൾക്ക് ജ്ഞാനയോഗത്തിലൂടെ ഈശ്വരനെ പ്രാപിക്കാൻ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഗോ ത്രൂ ദാറ്റ് പാത്വേ, ഗോ ത്രൂ ദാറ്റ് പാത്വേ. എന്താ പറയുക,
ഒന്ന് ധ്യാനത്തിലൂടെയാവാം, നിങ്ങൾക്ക് അതാണ് ഇഷ്ടമെങ്കിൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരി പൂജ, അതുപോലെ പാരായണം, അതുപോലെ തന്നെ കഥകള്, അനുഭവങ്ങൾ, ഉപദേശങ്ങളിലൂടെയാണെങ്കിൽ അങ്ങനെ. ജ്ഞാനയോഗത്തിലൂടെയാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ജ്ഞാനയോഗത്തിലൂടെ പോവുക. കുറെ പേര് കമന്റുകൾ എഴുതുന്നുണ്ട്, ഞാനത് വായിക്കുന്നില്ല. വായിച്ചാല് ശ്രദ്ധ പോകുന്നുള്ളത് കൊണ്ട് ഞാൻ പിന്നീട് വായിച്ചോളാം. അന്യേ സംഖ്യേന, വേറെ ചിലർ ജ്ഞാനയോഗത്തിലൂടെ, യോഗ്യന വേറെ ചിലർ കർമ്മയോഗേന ചാപരി, വേറെ ചിലർ കർമ്മയോഗത്തിലൂടെ. ശരിക്കും മാതാമൃതാനന്ദ വയ്യൊക്കെ കർമ്മയോഗത്തിലൂടെയാണ്. എന്താ പറയുക, എത്രയാ സ്കൂളുകൾ, എത്രയാ അനാഥാലയങ്ങൾ, എത്രയാ ദിവ്യാംഗ സേനകള്, എന്തൊക്കെ കർമ്മങ്ങളാണ് അമ്മ ചെയ്യുന്നത്. യൂണിവേഴ്സിറ്റി, മെഡിക്കൽ കോളേജ്, ഫാർമസ്യൂട്ടിക്കൽ കോളേജ്, ഡെന്റൽ കോളേജുകൾ, ഐസ് കോളേജ്, ഐ കണ്ണുകളുടെ ഒഫ്താൽമോളജിക്ക് കോളേജ്, നഴ്സിംഗ് കോളേജ്, നമ്മളൊന്നും അറിയണില്ല അമ്മയുടെ അമ്മയുടെ കർമ്മമണ്ഡലം. ചുമ്മാ ഒരു മൂന്നരാം ക്ലാസ് പഠിച്ച ആ മുക്കുവ കുടിലിൽ ജനിച്ച അമ്മ അങ്ങനെ ഇരിക്കുന്നുള്ളൂ, അതൊന്നും അല്ല. നിങ്ങളൊന്ന് നോക്കണം, എന്നെങ്കിലും അമ്മയെ എതിർക്കാനാണെങ്കിലും ഒന്ന് ഒന്ന് വള്ളിക്കാവിൽ പോവാം. അമ്മ ഇങ്ങനെ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കും, പക്ഷെ ഇടതുവശത്തെ ഒരാൾ ഓരോരുത്തർ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് ഉത്തരം കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മളോട് അമ്മ സംസാരിക്കുന്നത്. ഒരിക്കലെങ്കിലും നിങ്ങളത് കാണണം. ഈ ലോകത്തിൽ മാതാമൃതാനന്ദമയി എന്നുള്ള വ്യക്തി അല്ലാതെ ലോകത്തിൽ വേറെ ആർക്കും ഇത് ചെയ്യാൻ പറ്റില്ല. പ്രസിഡന്റിനോ പ്രധാനമന്ത്രിക്കോ പോലും പറ്റില്ല. ഭക്തന്മാരുടെ ക്യൂവിലൂടെ പോകുന്നവരെ ആശ്വസിപ്പിക്കുകയും എന്താ പറയുക, പ്രോത്സാഹിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന കൂട്ടത്തില് ഡിസിഷൻ മേക്കിംഗ് ഇടത്ത സൈഡിൽ നടക്കുന്നുണ്ട്. അതാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. അല്ലാണ്ട് അമ്മ ഭക്തിയുടെ ആളൊന്നുമല്ല. ഭക്തി അമ്മയുടെ കൂട്ടത്തിൽ സിമന്റ് മാതിരിയുണ്ട്, ബാക്കി കർമ്മമാണ് ഇഷ്ടിക. ഞാൻ ഗോപാലകൃഷ്ണൻ ഉറപ്പിച്ചു പറയുന്നു, അമ്മ താമസിക്കുന്ന മുറിയുടെ ചുവട്ടിലുള്ള ഹാളിലാണ് പി എച്ച് ഡിക്ക് വർക്ക് ചെയ്യുന്നവർ വർക്ക് ചെയ്യുന്നത്. അമ്മ ഒരു 10:30 മണിക്ക് എങ്ങനെയാണോ അർദ്ധരാത്രിക്ക് ബനാറസ് റെയിൽവേ സ്റ്റേഷൻ കാണാൻ നരേന്ദ്രയോഗിയും യോഗി ആദിത്യനാഥും കൂടി പോയത്, രണ്ട് യോഗികളും കൂടി പോയത്, അതേമാതിരി ഇറങ്ങി വന്ന് പി എച്ച് ഡിക്ക് റിസർച്ച് നടത്തുന്നവരുടെ അടുത്ത് ചോദിക്കും എന്തൊക്കെയാ ചെയ്യുന്നത്. കഥയല്ല, കഥയല്ല, ഗോപാലകൃഷ്ണൻ നെഞ്ചത്തെ കൈവച്ച് പറയുന്നു. അമ്മ ചോദിക്കും എന്ന് തീസീസ് കൊടുക്കും, എന്ന് റെഡിയാവും, എന്താണ് പുതിയത്, എത്ര പേപ്പർ പബ്ലിഷ് ചെയ്തു, എത്ര ഇന്റർനാഷണൽ പേപ്പർ ഉണ്ട്. അമ്മയുടെ ചോദ്യമാണത്. മൂന്നരാം ക്ലാസ് പഠിച്ച മാതാ അമൃത സുധാമണിയുടെ ചോദ്യം, ചിലരൊക്കെ അമ്മയെ കളിയാക്കാൻ പറയുന്നുണ്ടല്ലോ സുധാമണി എന്ന്, അതേ സുധാമണിയുടെ ചോദ്യമാണത്. അറിയണം, അറിയണം നമ്മളൊക്കെ അമ്മയുടെ കർമ്മയോഗം എന്താണ്. അമ്മയുടെ ജ്ഞാനയോഗം കഥകളാണ്. അമ്മ വേദത്തിലൂടെ ഒന്നും പോവില്ല, അമ്മ ഉപനിഷത്തിലൂടെ വലുതായിട്ട് പോവില്ല. അമ്മ നല്ല നല്ല കഥകൾ പറയും. മക്കളെ, രണ്ടക്ഷരം ചുമലില് ചുമരില് ചുമരില് രണ്ടക്ഷരം എഴുതിയാൽ ബാക്കി അക്ഷരങ്ങൾ ചുമരിൽ വരില്ല. അതെ, രണ്ടക്ഷരമല്ല, രണ്ട് വാക്കുകൾ ചുമരിൽ എഴുതിയാൽ ബാക്കി വാക്കുകൾ ചുമരിൽ വരില്ല. അതെന്താണ്? പരസ്യം പതിക്കരുത്, പരസ്യം എഴുതരുത് എന്ന രണ്ട് വാക്ക് ചുമരിൽ എഴുതൂ, ബാക്കി ആരും അതിനകത്ത് എഴുതില്ല, ഒട്ടിക്കില്ല. അതുപോലെ മനസ്സിനകത്ത് ഈശ്വര ചിന്ത, രണ്ടു വാക്ക് ഈശ്വര ചിന്ത വെച്ചാൽ മറ്റ് ചിന്തകൾ വരില്ല. അതാണ് അമ്മയുടെ, അതാണ് അമ്മയുടെ മാർഗം. അല്ലാണ്ട് അമ്മ ജ്ഞാനയോഗത്തിലൂടെ ഭയങ്കര ബൃഹദാരണ്യ ഉപനിഷത്തും ചാന്തോക്യ ഉപനിഷത്തും ഒന്നും അമ്മ ഉപയോഗിക്കില്ല. ഞാൻ അമ്മ എന്ന് തന്നെയാ പറയാൻ ഇഷ്ടപ്പെടുന്നത്, അമ്മ എന്ന് തന്നെയാ പറയാൻ ഇഷ്ടം. 10 പ്രാവശ്യം എന്നോട് അമ്മ പറഞ്ഞിട്ടുണ്ട്, മോനോട് ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ അടുത്തേക്ക് വരണ്ട, അമ്മ ഇപ്പോഴും മോന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ പോവാറുണ്ട്. എന്റെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി പെർഫെക്റ്റ് ആക്കാൻ, കുറെ കൂടി നന്നാക്കാൻ, കുറെ കൂടി എഫിഷ്യന്റ് ആക്കാൻ, കുറെ കൂടി എഫക്റ്റീവ് ആക്കാൻ ഒന്നുമല്ല ഞാൻ പോകുന്നത്. ചുമ്മാ ആറാം തമ്പുരാനിലെ മോഹൻലാൽ പറഞ്ഞ മാതിരി ചുമ്മാ അമ്മയെ കണ്ട് മുമ്പിൽ പോയി ഒരു 5-10-15 സെക്കൻഡ് ഇരുന്ന് ഞാനിങ്ങോട്ട് വരും. എന്റെ അടുത്ത് സൈഡിൽ ഇരിക്കാൻ പറയും, ഞാൻ ഇരിക്കാറും ഇല്ല. അമ്മ ഗോപാലകൃഷ്ണൻ വന്നിട്ടുണ്ടെങ്കിൽ വരാൻ പറയും, ഞാൻ പറയും എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ചില സ്വാമിമാര് പറയും, സാർ ഇപ്പൊ ചെയ്യുന്നവർക്ക് കുറെ കൂടി നന്നായിട്ട് ചെയ്യാൻ അമ്മയുടെ അനുഗ്രഹം, അമ്മയുടെ ഇത്ര അനുഗ്രഹം മതി എനിക്ക്. ഇപ്പൊ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണോ അത്രയും നന്നായാൽ മതി, അതിൽ കൂടുതൽ നന്നാവാൻ എനിക്ക് ആഗ്രഹമില്ല. എനിക്ക് ഒന്നേ ഉള്ളൂ, കപ്പലണ്ടി വലിച്ചെറിയുന്ന മാതിരി നമ്മുടെ പൈതൃകം വലിച്ചെറിയാം, എറിഞ്ഞുകൊടുക്കാം. എടുക്കാൻ താല്പര്യമുള്ളവരെടുക്കാം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഒരു ഒരു ഫോട്ടോഗ്രാഫർ വീഡിയോ മോഹൻജി പറഞ്ഞു, സാറേ ഞാനൊരു ദിവസം വന്നിട്ട് സാറിന്റെ സ്റ്റുഡിയോ ഒക്കെ പെർഫെക്റ്റ് ആക്കി തരാം. ഇത്ര പെർഫെക്ഷൻ ഒക്കെ പോരെ, ഞാൻ പറയുന്നത് എന്റെ മുഖം നോക്കിയിട്ട് കേൾക്കാനുള്ളവർക്ക് എന്റെ ഷർട്ട് തുളിഞ്ഞിട്ടുണ്ടോ കീറിയിട്ടുണ്ടോ അതൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ വിഷയത്തിലേക്ക് കൂടെ പോകുന്നു, അങ്ങനെ ഭംഗി കണ്ടിട്ടൊന്നും വരേണ്ട കാര്യമില്ല എന്ന് ഞാനിങ്ങനെ തന്നെ താനെ പറയുകയും ചെയ്തു. ഞാൻ തിരിച്ചു വിഷയത്തിലേക്ക് വരാം.
അപ്പൊ ജ്ഞാനയോഗത്തിലൂടെ പോകാൻ കപ്പാസിറ്റി ഉള്ളവർ അങ്ങനെ പോകൂ, കർമ്മയോഗത്തിലൂടെ പോകാൻ കപ്പാസിറ്റി ഉള്ളവർ അങ്ങനെ പോകൂ, പൂജ പാരായണം ഭജന അതിലൂടെ പോകാൻ കപ്പാസിറ്റി ഉള്ളവർ അങ്ങനെ പോകൂ, ധ്യാനത്തിലൂടെ പോകാൻ കപ്പാസിറ്റി ഉള്ളവർ അങ്ങനെ പോകൂ. ഇനി ഇതിനേക്കാൾ കൂടുതൽ എന്തെന്നാ പറയുക ഹിന്ദു ധർമ്മത്തിന് വേണ്ടിയിട്ട് കൃഷ്ണൻ 51.5 നൂറ്റാണ്ടുകൾക്ക് മുമ്പ്? അതും കൊണ്ട് തീർന്നില്ല. 25 ബോറടിക്കുന്നില്ലല്ലോ അല്ലെ, ബോറടിക്കുന്നില്ലല്ലോ. ചിലപ്പോ ചില വാക്കുകളും വരികളൊക്കെ റെപ്പിറ്റേഷൻ ആയിട്ട് വരുന്നുണ്ട്. അടുത്തത് 26-ാമത്തെ ശ്ലോകത്തിൽ നോക്കൂ. കൃഷ്ണൻ നിർത്തിയില്ല, കാഷ്വലി ചിലത് പറഞ്ഞതിന് ശേഷം പോയില്ല. അന്യേ വേറെ ചിലര്, വേറെ ചിലര് എത്രയാ ഓപ്ഷൻ നോക്കാം. അന്യേതു ഏവം അജാനന്ദ, ഒന്നും അറിയാത്തവര് ഏവം, ഈ നാലെണ്ണം ഏവം എന്ന് വെച്ചാൽ ഈ നാലെണ്ണം, ഭജനയും അറിഞ്ഞൂടാ, വിഷ്ണു സഹസ്രനാമം അറിഞ്ഞൂടാ, പുരുഷസൂക്തം അറിഞ്ഞൂടാ, വേദം അറിഞ്ഞൂടാ, ധ്യാനിക്കാനും അറിഞ്ഞൂടാ, സാങ്കേയോഗം എന്താന്ന് അറിഞ്ഞൂടാ, കർമ്മയോഗം എന്താന്ന് അറിഞ്ഞൂടാ, അങ്ങനെയുള്ളവര് അന്യേ മറ്റുള്ളവര് തു ആകട്ടെ ഏവം ഇപ്രകാരം അജാനന്ദ അറിയാത്തവര് ശ്രുത്വ, ആരെങ്കിലുമൊക്കെ ഇത് പറയുന്നത് കേട്ടിട്ട്, കേൾക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, കേൾക്കാത്ത ഒരാളാണ് കേരളം ഭരിക്കുന്നതെങ്കിലും കേൾക്കാൻ നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ കേട്ടിട്ട് ഒന്നും ചെയ്യുന്നില്ല, ധ്യാനവും ഇല്ല, സാങ്കേയോഗവും ഇല്ല, കർമ്മയോഗവും ഇല്ല, പൂജയില്ല, പുനസ്കാരവും ഇല്ല, ഒന്നുമില്ല. പക്ഷേ കയ്യുകെട്ടി പറയുന്നത് കേൾക്കും. നമ്മുടെ സ്ഥിരമായിട്ട് കുടുംബ സന്ദേശം കേൾക്കുന്നവരെ ഞങ്ങൾ രണ്ടുപേരും, സാറ് പറയുന്നത് കേൾക്കും, എന്റെ ഭർത്താവ് കണ്ണടച്ചിരുന്ന് കേൾക്കും. ഞാനൊരു മൈക്ക് സെറ്റ്, ആംപ്ലിഫയർ മാത്രം, ജഗദീശ്വരന്റെ, ഭാരത മാതാവിന്റെ, നമ്മുടെ സംസ്കാരത്തിന്റേതാണ്. ഐ ആം ഓൺലി നിമിത്ത മാത്രം ഭവ സവ്യ സാധ്യം, ഞാനൊരു ഉപകരണം മാത്രമാണ്, അതെനിക്ക് നല്ലോണം ബോധമുണ്ട്. അപ്പൊ അന്യേതു ഏവം അജാനന്ദ, ഇതുമാതിരിയുള്ള വഴികൾ ഒന്നും അറിയാത്തവര്, ഒന്നും പഠിപ്പിച്ചിട്ടും ഇല്ല, മത പാഠശാലയിൽ പോയിട്ടുമില്ല, അങ്ങനൊരു പാഠശാലയേ ഇല്ല, ഫയർ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്നവര് മാലയിട്ടാൽ പൈസ കുറയ്ക്കുന്ന പറയുന്ന ഒരു ദുരന്ത ജന്മമാ ക്ലിഫ് ഹൗസിനകത്ത് ഇരിക്കുന്നതേ. അപ്പൊ പിന്നെ എന്താ ചെയ്യാ? അപ്പൊ ഇതൊന്നും അറിഞ്ഞൂടാ, പണ്ടേ അറിഞ്ഞൂടാ. പണ്ടൊക്കെ അവഹേളനമായിരുന്നു ഹിന്ദു ധർമ്മം എന്ന് വെച്ചാൽ. ഇപ്പൊ എന്തായാലും ഹിന്ദു ആയതിൽ അഭിമാനിക്കാൻ തുടങ്ങി. ഹിന്ദുത്വം ഉണ്ടാവാൻ പാടില്ലെന്ന് മാത്രമേ ഉള്ളൂ. കൊപ്രയാവാം, വെളിച്ചെണ്ണ ഉണ്ടാവരുത് കൊപ്രയിൽ, അത്രയേ ഉള്ളൂ. ഇപ്പൊ തേങ്ങാ പിണ്ണാക്ക് തന്നെയാ വേണ്ടത്, തലയ്ക്ക് അകത്തും പുറത്തും അത് തന്നെയായ സ്ഥിതിക്കാൻ. വെളിച്ചെണ്ണ ഇല്ലാത്ത കൊപ്ര 1 കിലോ പോരട്ടെ എന്നാ പറഞ്ഞിരിക്കുന്നത്. അർത്ഥം മനസ്സിലായല്ലോ. ഏതായാലും അന്യേതു ഏവ മജാനന്ദോ ശ്രുത്വ അന്യേഭ്യ ഉപാസതി, അന്യേഭ്യ ശ്രുത്വ, അറിയുന്നവര് പറയുന്നത് കേട്ടിട്ട്. എവിടെയെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടോ സംസ്കൃത വാക്കുകൾ കൃഷ്ണൻ പ്രയോഗിച്ചതില്? വല്ല വ്യാഖ്യാനവും തരേണ്ട ആവശ്യമുണ്ടോ ഗോപാലകൃഷ്ണന്? എന്ത് ക്ലീൻ ആയിട്ടാ പറഞ്ഞിരിക്കുന്നത് അല്ലെ? അന്യേഭ്യ ശ്രുത്വ, അറിവുള്ളവര് പറയുന്നത് കേട്ടിട്ട്. സ്വാമി ചിദാനന്ദപുരിയോ സത്യസായിബാബയോ അമൃതാനന്ദമയ്യോ ചിന്മയാനന്ദ സ്വാമിയോ അല്ലെങ്കിൽ ബ്രഹ്മകുമാരീശിലുള്ളവരോ അല്ലെങ്കിൽ SNDP-യിലെ നല്ല ജ്ഞാനമുള്ള സന്യാസിമാരോ, അറിവുള്ള ഏത് മനുഷ്യരായാലും, അറിവുള്ളവർ വേണമെന്ന് മാത്രമേ നിർബന്ധമുള്ളൂ. അതില്ലാത്തവർ, ഉറക്ക പറയുന്നവനും ഒടുക്കം നിർത്തുന്നവനും ഒന്നും അറിയാത്തവനും ജയിക്കുന്നത് കേരളത്തിലാണ്. ഉറക്ക പറയുന്നവനും ഒടുക്കം നിർത്തുന്നവനും ഒന്നും അറിയാത്തവനും ജയിക്കുന്നത് കേരളത്തിലാണ്. അങ്ങനെ ജയിക്കുന്നവരിൽ നിന്ന് പഠിക്കല്ലേ, അങ്ങനെ ജയിക്കുന്നവരിൽ നിന്ന് പഠിക്കല്ലേ പഠിക്കേണ്ടത്? ശ്രേയസ്കരമായ അറിവുള്ളവര്, നാരായണ ഗുരുദേവൻ പറയുന്നത് അറിവുണ്ടെന്നറിയണം, അറിവില്ലെങ്കിൽ അറിവില്ലെന്നറിയണം, അറിയേണ്ടതാണെന്നറിയണം, അറിവുള്ളപ്പോഴാണ് അറിവുള്ളവന്റെ മഹത്വം എന്നറിയണം, അറിയുന്നവനെയാണ് അറിയുന്നവൻ എന്ന് പറയുന്നത് എന്നറിയണം, അറിയുന്നവനാകാനായിട്ട് അറിയണം. ആ അറിവിന്റെ വാക്കുകളാണ് അറിവ് എന്നുള്ള ഒരു ശ്ലോകം തന്നെയാണ് നാരായണ ഗുരുദേവൻ 61 കൃതികളിൽ എഴുതിയിരിക്കുന്നത്. ആ അറിവ് ഉള്ളവനിൽ നിന്ന് വേണം. ഉയർന്ന നിലവാരത്തിൽ നിന്നേ വെള്ളം താഴത്തേക്ക് വരുള്ളൂ, ഹൈ വോൾട്ടേജിൽ നിന്നേ ലോ വോൾട്ടേജിൽ ഇലക്ട്രിസിറ്റി വരുള്ളൂ, ചൂട് കൂടുതലുണ്ടെങ്കിലേ കുറഞ്ഞതിലേക്ക് ചൂട് വ്യാപിക്കുള്ളൂ, പ്രകാശം നല്ലോണമുള്ള സ്ഥലത്തു നിന്നേ പ്രകാശം കുറവുള്ള സ്ഥലത്തേക്ക് പ്രകാശം വരുള്ളൂ, എല്ലാ നന്മകളും കൂടുതലുള്ളതിൽ നിന്ന് കുറവുള്ളതിലേക്കാണ് വരിക. അപ്പൊ അറിവ് ശ്രുത്വ അന്യേഭ്യ ഉപാസതേ, അറിവുള്ളവനിൽ നിന്ന് എന്താ വരികളല്ലേ, വരികളല്ല വാക്കുകള്, വാക്കുകൾ അന്യേഭ്യ ശ്രുത്വ, ശ്രുത്വ എന്ന് മാത്രം പറഞ്ഞാ പോരെ. എന്തിനാ ഈ അന്യേഭ്യ എന്ന് പറയുന്നത്? ശ്രുത്വ എന്ന് വെച്ചാൽ ആരെങ്കിലും നിന്ന്, ആരിലെങ്കിലും നിന്ന് കേൾക്കാതെ പറ്റില്ലല്ലോ, കേട്ട മാത്രം പോരാ. ഉപാസതേ,
ആ വാക്കും കൂടി അവിടെയുണ്ട്. ഞാൻ എന്താ പറയാ, രാവിലോട്ട് വൈകുന്നേരം വരെ ഞാൻ ഭാഗവതം കേൾക്കാറുണ്ട്, രാമായണം കേൾക്കാറുണ്ട്, വേദം കേൾക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. ചിലപ്പോ ഞാൻ ഇടയ്ക്ക് ഉറങ്ങും, പക്ഷെ എന്നാലും ഇതൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. കേട്ട പോരാ, കൃഷ്ണൻ പറയുന്നു ഉപാസത ഡിവോഷൻ ഡെഡിക്കേഷൻ സിൻസിയറിറ്റിയോടുകൂടി വേണം മക്കളെ കേൾക്കാൻ. ആ ഒറ്റ ശ്ലോകത്തിന്റെ പകുതിയിലുണ്ട് ഒരു ടൺ ഭാരമുള്ള സന്ദേശം. തേ അപി ച അതീതരാന്ത്യേവ മൃത്യു ശ്രുതിപരായണ അതീതരന്ത്യേവ ച അതീതരന്ത്യേവ അവരും തേ അപി അവരും ശ്രുതിപരായണ ശ്രവണത്തിൽ തൽപരരായിട്ട് മൃത്യു മൃത്യുവിനെ ദുഃഖത്തെ അതിതരന്തി തരണം ചെയ്യുന്നു. മൃത്യുവിനെ അതിതരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ മരണത്തെ തരണം ചെയ്യുന്നു എന്നർത്ഥമേ അതിനകത്തില്ല. മൃത്യുഞ്ജയ ഹോമം എന്ന് വെച്ചാൽ ജീവിതത്തിലെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഹോമമാണ്. ഹോമം ചെയ്താൽ കുറയോ ഇല്ലയോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഏതായാലും ഞാനത് ചെയ്യാൻ പോയിട്ടും ഇല്ല. നമുക്കുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അത് ഇതെല്ലാം തരണം ചെയ്ത് ജീവിച്ച് തരണം ചെയ്ത് പഠിക്കണം. പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കൽ ആദ്യത്തെ വഴി, ഉണ്ടായാൽ അഭിമുഖീകരിക്കൽ രണ്ടാമത്തെ വഴി, മൂന്നാമത്തെ വഴി അഭിമുഖീകരിക്കാനുള്ള വഴി അറിയല്, നാലാമത്തേത് ആ പ്രശ്നങ്ങളിൽ നിന്ന് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് നാലാമത്തെ വഴി. അതുകൊണ്ട് അതിതരന്തി മൃത്യും, മൃത്യും ജീവിത ദുഃഖങ്ങളെ, മരണത്തെ അല്ല. മരണത്തെ അതിജീവിക്കാൻ ഈ ലോകത്തിൽ ഒരു മരുന്നുമില്ല, ഒന്നുമില്ല, ഒരു സോയിൽ കേക്കും ഇല്ല. സോയിൽ കേക്ക് എന്ന് വെച്ചാൽ മണ്ണാങ്കട്ട, ഒരു മണ്ണാങ്കട്ടയില്ല. മരിക്കുന്ന ദിവസം നിങ്ങൾ മരിക്കും, അതെന്റെ ഭാര്യയായാലും ഗോപാലകൃഷ്ണനായാലും അച്ഛനായാലും അമ്മയായാലും ചേട്ടനായാലും അനിയനായാലും, കേരളം ഭരിക്കുന്നവനാണെങ്കിലും കേന്ദ്രം ഭരിക്കുന്നവനാണെങ്കിലും ഒരു ദിവസം മരിക്കും. അതിനൊന്നും ഇല്ലാതെയാക്കാൻ ആർക്കും പറ്റില്ല. നീട്ടിക്കൊണ്ടുപോകാൻ ലിസി ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ പുളിക്കൻസിന്റെ ആശുപത്രിയിലോ പോയി കിടന്നാൽ, പി ആർ എസിലോ എസ് യു ടിയിലോ ഒക്കെ പോയി കിടന്നാൽ ചിലപ്പോൾ മൃത്യു, മരണത്തിന്റെ ദിവസം കുറച്ച് നീട്ടിക്കിട്ടി എന്ന് വരാം. അല്ലാതെ ഇല്ലാതെയാക്കാനൊന്നും സാധിക്കില്ല. ഇല്ലാതെയാക്കിയാൽ ഭാരത ലോകത്തിലെ ജനസംഖ്യ എത്രയായിരിക്കും? ഏതായാലും കൃഷ്ണന്റെ വരികൾ നോക്കാം. ധ്യാനത്തിലൂടെ നിങ്ങൾക്ക് ഈശ്വര ആരാധന നടത്താം, അതുപോലെ തന്നെത്താൻ ഇഷ്ടമുള്ള വഴിയിലൂടെ ഈശ്വര ആരാധന നടത്താം, ജ്ഞാനയോഗത്തിലൂടെ ഈശ്വര ആരാധന നടത്താം, കർമ്മയോഗത്തിലൂടെ ഈശ്വര ആരാധന നടത്താം. ഇതൊന്നും സാധിക്കാത്തവന് അറിവുള്ളവർ പറയുന്നത് കേട്ട് അതിലൂടെ ഉപാസനാ മാർഗത്തിലേക്ക് പോയി ഈശ്വര ആരാധന നടത്താം. ഇവരച്ച അതിതര മൃത്യു ശ്രുതിപരായണ. നിങ്ങൾക്ക് വേറെ വേദങ്ങൾ പഠിച്ചിട്ട് വേണമെങ്കിൽ ശ്രുതി, നല്ല ശ്രുതി എന്ന് വെച്ചാൽ വേദം, വേദം അറിവ് കേട്ടും കേൾപ്പിച്ചും കൊണ്ട് നിങ്ങൾക്ക് ജീവിത ദുഃഖങ്ങളെ അതിജീവിക്കാം, ജീവിത ദുഃഖങ്ങളെ അതിജീവിക്കാം. സ്വർഗത്തിലേക്ക് കെട്ടിയെടുക്കാന്ന് പറഞ്ഞിട്ടില്ല, ഹൂറികളുടെ അടുത്തേക്ക് പോകാന്ന് പറഞ്ഞിട്ടില്ല, മദ്യപ്പുഴയുടെ അടുത്തേക്ക് പോകാന്ന് പറഞ്ഞിട്ടില്ല, ദൈവത്തിന്റെ ഇടത് സൈഡിലിട്ടിരിക്കുന്ന കസേരയിലിരിക്കാന്ന് പറഞ്ഞിട്ടില്ല, പാപം മുഴുവനും കൃഷ്ണൻ ഏറ്റെടുക്കാന്ന് പറഞ്ഞിട്ടില്ല, നിന്നെ പാപമോചിതനാക്കാന്ന് പറഞ്ഞിട്ടില്ല, നിനക്ക് പുണ്യം കൊണ്ട് തുലാഭാരം നടത്താന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടില്ല. ഇതെല്ലാം എടുത്തു പറയണം. മറിച്ച് മൃത്യും ജീവിത ദുഃഖങ്ങളെ അതിതരന്തി, ജീവിത ദുഃഖങ്ങളെ നിങ്ങൾക്ക് അതിജീവിക്കാം. സാധാരണ ജീവിതത്തിലെ കാര്യമല്ലേ പറഞ്ഞിരിക്കുന്നേ. അല്ലാതെ നിങ്ങൾ ഈശ്വരനെ ഉപാസിച്ചുകൊണ്ട് നമ്മുടെ കൊട്ടാരക്കര ഗണപതിക്ക് 101 അപ്പം കൊടുത്തതുകൊണ്ടും, തിരുവമ്പാടി ശ്രീകൃഷ്ണന് പാൽപായസം കൊടുത്തതുകൊണ്ടും, ഗുരുവായൂർ അമ്പലത്തിൽ തുലാഭാരം നടത്തിയതുകൊണ്ടും നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് കെട്ടിയെടുക്കാമെന്നുള്ളതാണെങ്കിൽ, ഇവിടെ എന്ത് ദുഷ്ടതരം ചെയ്തിട്ടും പരപ്പന ജയിലിൽ ഒരു മാസം കിടന്നവനും പോയിട്ട് ഉദയാസ്തമയ പൂജയും അല്ലെങ്കിൽ ചോറ്റാനിക്കര കീഴ്ക്കാവതിയിൽ ഭഗവതിയിൽ ഗുരുതിയും അല്ലെങ്കിൽ ഒരു ഒരു 100 ലിറ്റർ പാൽപായസവും അല്ലെങ്കിൽ 1001 അപ്പവും കൊട്ടാരക്കര ഗണപതിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ജയിലിൽ നിന്ന് തന്നെ മോചിതനായ മാതിരി പാപത്തിൽ നിന്ന് മോചിതനായല്ലോ. അങ്ങനെ അപ്പം കൊടുത്തും പാൽപായസം കൊടുത്തിട്ടും ഗുരുതി നടത്തിയിട്ടും ഉദയാസ്തമയ പൂജ നടത്തിയിട്ടും പാപത്തിൽ നിന്ന് മോചിതനാകാൻ സാധിക്കുമെങ്കിൽ ജീവിതത്തിന്റെ അവസാനം വരെ തോന്നിയതെല്ലാം ചെയ്യുക. ഇഷ്ടമുള്ള കള്ളക്കടത്ത് കള്ളത്തരവും ഈന്തപ്പഴവും വിശുദ്ധ ഗ്രന്ഥത്തിനകത്തെ സ്വർണത്തിന്റെ ഇതും ഇഡിയെയും വെട്ടിച്ചിട്ട്, കസ്റ്റംസിനെയും വെട്ടിച്ചിട്ട്, ഇൻകം ടാക്സിനെയും വെട്ടിച്ചിട്ട്, റിവേഴ്സ് ഡോളറും ഹവാലയും എല്ലാ എല്ലാ തരത്തിലുള്ള തിന്മയും ചെയ്തിട്ട് അവസാനം ഉദയാസ്തമായ പൂജ നടത്തുക. അല്ലെങ്കിൽ 1001 അപ്പം നമ്മുടെ നിവേദിക്ക, അല്ലെങ്കിൽ കീഴ്ക്കാവിൽ ഭഗവതി ക്ലോറിൻ ബീച്ചിങ് പൗഡർ ഉപയോഗിച്ചിട്ട് ഗുരുതിവെള്ളം പൂജ നടത്തുക. തീർന്നല്ലോ പ്രശ്നം. ഹോൾസെയിലായിട്ട് നിന്റെ അടുത്ത് നിന്ന് എത്ര കടം ഞാൻ വാങ്ങിച്ചു, പലപ്പോഴായി 100 രൂപ 500 രൂപ 1000 രൂപ വെച്ച് പലപ്പോഴായിട്ട് കഴിഞ്ഞ 5 വർഷമായിട്ട് നീ എന്റെ അടുത്ത് നിന്ന് 50,000 രൂപ കടം വാങ്ങിച്ചു, ഞാൻ പിടിച്ചോ 50,000. പ്രശ്നം തീർന്നല്ലോ. 50,000 പിടിച്ചോ, ഞാൻ വെരിഫൈ ചെയ്യാൻ നിൽക്കുന്നില്ല. അങ്ങനെ പറഞ്ഞിട്ട് ജീവിതാന്ത്യം വരെ ചെയ്യാവുന്ന ദുഷ്ടത്തരവും എല്ലാ കൊലപാതകങ്ങളും വ്യഭിചാരങ്ങളും എല്ലാ തിന്മകളും ചെയ്തിട്ട് അവസാനം
ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നിട്ട് തുലാഭാരം ചെയ്യാം. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തില് വേറെ പൂജ. തിരുവമ്പാടിക്ക് ഒരു 50 ലിറ്റർ പാൽപ്പായസം. ഇതല്ല ഹിന്ദുധർമ്മം. കൃഷ്ണൻ പറഞ്ഞില്ലല്ലോ രണ്ട് ശ്ലോകത്തിലും, ഈ ശ്ലോകത്തിൽ കൃഷ്ണൻ ആരാധിക്കുന്നതിനെ കുറിച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞില്ലല്ലോ. നീ കേജിത് ആത്മാനമാത്മനഹ എന്ന് പറഞ്ഞ അവനവനിഷ്ടമുള്ള നമുക്ക് സാധിക്കുന്ന മന്ത്രതന്ത്ര പൂജാവിധികൾ അത്രയേ ഉള്ളൂ. ഈശ്വരനെ കൈക്കൂലി കൊടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഈശ്വരന് എന്തെങ്കിലും ഇഷ്ടമുള്ളത്, ഈശ്വരന് ഇഷ്ടമുള്ളതെന്ന് ആരാ പറഞ്ഞിരിക്കുന്നത്? കൃഷ്ണന് പാൽപ്പായസം ഇഷ്ടമാണെന്ന് ഏതെങ്കിലും പുസ്തകത്തിലുണ്ടോ? ഞാൻ അതിനെ എതിർക്കല്ല കേട്ടോ, ഒരു യുക്തിവാദിയുടെ ഭാഷയിൽ ഞാൻ അതിനെ നിരാകരിക്കുകയോ വിമർശിക്കുകയോ പുച്ഛിക്കുകയോ വെല്ലുവിളിക്കുകയോ ചെയ്യുന്നതല്ല. നമുക്കിഷ്ടമുള്ളത്, ഇഷ്ടമുള്ളതിന് നന്മകള് ഈശ്വരന് ഇഷ്ടമാണെന്ന് വിചാരിച്ച് നമ്മൾ സമർപ്പിച്ച് കഴിക്കുന്നു. ബെസ്റ്റ് പഞ്ചമഹായജ്ഞം, ദേവയജ്ഞം, ഋഷിയജ്ഞം, ഭൂതയജ്ഞം, പിതൃയജ്ഞം, മനുഷ്യയജ്ഞത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്നു. ബെസ്റ്റ്. പക്ഷെ കൃഷ്ണന് പാൽപായസം കൊടുത്തിട്ട് എന്റെ കാര്യങ്ങൾ കൃഷ്ണനെ കൊണ്ട് നടത്തിക്കാൻ സാധിക്കുമെങ്കിൽ, കൃഷ്ണൻ ക്വട്ടേഷൻ സംഘത്തിന്റെ ആളല്ലേ, ഞാൻ തെറ്റായിട്ടുള്ള വാക്കുകളൊന്നുമല്ല ഉപയോഗിക്കുന്നത് കേട്ടോ, നിങ്ങൾക്ക് എന്റെ ക്ലാസ് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്ന വാക്കുകളാണ് ഞാൻ ഉപയോഗിക്കുന്നത്, നിങ്ങൾക്കിത് മനസ്സിലാവും. ചോറ്റാനിക്കര ഭഗവതിയും ഗുരുവായൂർ അമ്പലത്തിലെ കൃഷ്ണനും ഒന്നും ക്വട്ടേഷൻ രംഗത്തിന്റെ ഭാഗമല്ല. 10, 100, 500, 2000, 3000, 5000 രൂപ കൃഷ്ണന് കൊടുത്ത്, 76 കിലോഗ്രാം സ്വർണം കൃഷ്ണന് കൊടുത്ത്, ഞാൻ ചെയ്യുന്ന നിയമവിരുദ്ധമായ എല്ലാത്തിനെയും കൃഷ്ണന്റെ സഹായത്തോടുകൂടി ഭരണാധികാരികള് എനിക്ക് അനുകൂലമായിട്ട് വിധി പ്രഖ്യാപിക്കും. അപ്പൊ കൃഷ്ണൻ ക്വട്ടേഷൻ സംഘത്തിന്റെ ഭാഗമല്ലേ, അധർമ്മത്തിന്റെ ഭാഗമല്ലേ കൃഷ്ണൻ ഈ കിരീടവും ഈ സ്വർണവും ഒക്കെ കൊടുത്തിട്ട് നമ്മുടെ കാര്യങ്ങൾ നേടിക്കുക എന്ന് പറഞ്ഞാല്? വീണ്ടും ഞാൻ പറയുന്നു, അവിടെ സമർപ്പിച്ചിട്ട് നമ്മൾ കഴിക്കുന്നു. തേന തെക്തേന പുഞ്ചീതാമാകൃത കസ്യസിതനം, അതിൽ അർത്ഥമുണ്ട്. പക്ഷെ അതൊരു വീക്ഷണമാണ്, അതൊരു വീക്ഷണമാണ്. ആ വീക്ഷണത്തോടു കൂടി ചെയ്യൂ. ഞാൻ എന്റെ അച്ഛനെ നമസ്കരിക്കുമ്പോ എന്റെ വീട്ടിൽ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഉണ്ടായിരുന്ന ഒരു മനുഷ്യനെ നമസ്കരിക്കുന്നതല്ല. എനിക്ക് ജന്മം നൽകി, എന്നെ വളർത്തി വലുതാക്കി, സമയവും ഊർജവും സമ്പത്തും അറിവും എനിക്ക് വേണ്ടി പ്രദാനം ചെയ്ത മഹാനുഭാവനായ അച്ഛന്റെ പാദങ്ങളിൽ എന്റെ ശിരസ് തൊട്ട് ഞാൻ നമസ്കരിക്കുന്നു എന്നുള്ള ആ വീക്ഷണമാണ്, ആ വീക്ഷണമാണ് മഹത്വമേറിയത്. അതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഏതായാലും ഓർമ്മിക്കുക, കൃഷ്ണന് തെറ്റുപറ്റിയിട്ടില്ല, നമ്മുടെ പൂർവീകർക്ക് തെറ്റുപറ്റിയിട്ടില്ല, പൂർവീകരുടെ പന്ഥാവുകളിലൂടെ പോകുന്നവർക്ക് തെറ്റുപറ്റിയിട്ടില്ല. വിവരിച്ചു കൊടുത്ത ഇടക്കാലത്തെ ചില ആചാര്യന്മാർക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. അവരും ഇത് പച്ചയ്ക്ക് പറഞ്ഞിരുന്നെങ്കില് സ്വാഭാവികമായിട്ട്, ഗുരുവായൂര് ഏകാദശിയായിരുന്നു ഇന്നലെ മിനിഞ്ഞാന്ന്, എല്ലാവരെയും കൊണ്ട് കൃഷ്ണായ തുഭ്യം സ്വാഹ എന്നാണ് ഒരാൾ പറയുന്ന കേട്ടത്. സാധാരണ നമഃ എന്ന പൗരാണിക ആചാരവും സ്വാഹ എന്നുള്ളത് വൈദിക ആചാരവുമല്ലേ. പൂ എടുത്തിട്ട് സ്വാഹ എന്ന് ജനറലി പറയാറില്ല, നമഃ എന്നാ പറയാ. കൃഷ്ണായ നമഃ, വാസുദേവായ നമഃ, ഓം വിശ്വസ്മൈ നമഃ, വിശ്വം വിഷ്ണു വഷട്കാരോ ഭൂതഭവ്യ ഭവത് പ്രഭോ ഭൂതകൃത് ഭൂതഭൃത്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഹി. പൗരാണികം, ഇത് ഇതിഹാസ മന്ത്രാണ്, പുരാണ മന്ത്രാണ് ലളിതാ സഹസ്രനാമം. ഓം ശ്രീ മാത്രേ നമഃ, ശ്രീ മഹാരാജ്ഞേ നമഃ, ശ്രീമത് സിംഹാസനേശ്വര്യേ നമഃ, ചിദഗ്നികുണ്ഡ സംബോധായേ നമഃ, ദേവകാര്യ സമുദ്ധിതായേ നമഃ, ഉദ്യദ്ധാന സഹസ്രാഭായേ നമഃ, ചതുർഭാവ സമന്വിതായേ നമഃ, നാഗസ്വരൂപ ഉപാചാര്യായേ നമഃ, വ്രതാകാരാകുശാജ്വലായേ നമഃ. ഇത് മുഴുവനും കുറെ ബൈഹാർട്ടാണ് എനിക്ക്. ശ്രീ മാത്രേ സ്വാഹ പറയാറില്ല, ശ്രീ മഹാരാജ്ഞേ സ്വാഹ, അതാണെങ്കിൽ അഗ്നിയിലേക്ക് ഹോമിക്കുമ്പോഴാണ്. തെറ്റെന്നല്ല പറയുന്നത്, കുറെ കൂടി കൂടുതൽ ശരിയായിട്ടുള്ളതുണ്ട്. ഇന്ദ്രായ സ്വാഹ, ഇന്ദ്രായുധ നമമാ വൈശ്വാനരായ സ്വാഹ, വൈശ്വാനരായുധ നമാഗ്നേ സ്വാഹ, അഗ്നേയുധ നമമാ വായവേ സ്വാഹ, വായവേധ നമമാ അർക്കായ സ്വാഹ, ദിനകരായ സ്വാഹ, മിത്രായ സ്വാഹ, മിത്രായുധ നമമാ. ആയുഷ്യഹോമം നടത്തുമ്പോൾ ശതാഭിഷേകത്തിനും ഷഷ്ടിബ്ദ പൂർത്തിക്കും ആയുഷ്യഹോമങ്ങൾ നടത്തുമ്പോൾ വിഭീഷണായ സ്വാഹ ഉണ്ട്. രാക്ഷസകുലത്തിൽ ജനിച്ച വിഭീഷണനും അശ്വത്ഥാമാവിന് സ്വാഹ ഉണ്ട്, നമഃ അല്ലാതെ. സ്വാഹ ഉണ്ട്, അവർ പുരാണ കഥാപാത്രങ്ങളാണെങ്കിൽ പോലും ഉണ്ട്. കാരണം അഗ്നിയിലാ ഹോമിക്കുന്നത്, ചമതയിട്ടുകൊണ്ടാണത് പറയുന്നത്. സാരമില്ല, അതൊന്നും കുഴപ്പമുള്ളതല്ല. പക്ഷേ നമ്മൾ അതിൽ ആരാധിച്ചു. ഇന്നലെ ഗുരുവായൂരപ്പനെ എല്ലാവരും പ്രാർത്ഥിച്ചു. 16,000, 17,000 പേര് വാരണാസിയിലെ നരേന്ദ്രമോദിയുടെ ആ എല്ലാ കർമ്മങ്ങളും കാണാൻ ഓൺലൈനിൽ 16,000, 17,000 അത്ര തന്നെ ആൾക്കാരുണ്ടായിരുന്നു. ബിപിൻ റാവത്തിന്റെ ആ
പവിത്ര ബോഡി അഗ്നിയേറ്റ് വാങ്ങുന്ന സമയത്ത് പഞ്ചഭൂതങ്ങളിൽ അലിഞ്ഞു ചേർന്ന സമയത്ത് 16,000-17,000 പേര് ഓൺലൈനിൽ ഉണ്ടായിരുന്നു. ഇന്നലെ ഗുരുവായൂർ അമ്പലത്തിലെ കർമ്മത്തിലും ആയിരക്കണക്കിന് ആൾക്കാർ ഓൺലൈനിൽ പങ്കെടുത്തിരുന്നു. വെരി ഗുഡ്, എക്സലന്റ്. അദ്ദേഹം ചെയ്തത് തെറ്റാണെന്നല്ല, കുറെ കൂടി ശരി. ആ മന്ത്രത്തോടുകൂടി ചേർന്ന് നമഹ, നമസ്കരിക്കുന്നു എന്ന് പറയാം. പൗരാണിക മന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമഹായും വൈദിക ആചാരങ്ങളിലൂടെ പോകുമ്പോൾ സ്വാഹായും. എന്താ കാരണം? സപ്തഹസ്തശ്ചതുശൃംഗ സപ്തജിഹ്വോതു ശീർഷക സ്വാഹാന്തു ദക്ഷിണേ പാർശ്വേ സ്വധാവാമാംസ്തദാപരേ. അഗ്നിയുടെ ഇടത് സൈഡിൽ സ്വാഹായും അഗ്നിയുടെ വലത് സൈഡിൽ സ്വധായുമാണ്. അപ്പൊ അഗ്നിയിലേക്ക് ഇടുമ്പോഴാണ് സ്വാഹ സ്വധാ വരുന്നത്. കൃഷ്ണന്റെ പാദങ്ങളിൽ അർച്ചന നടത്തുമ്പോൾ സ്വാഹാ സ്വത ജനറലി വരാറില്ല. പക്ഷെ ഇതൊന്നും നമ്മൾ എതിർക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അറിയാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇത് അദ്ദേഹത്തിനേക്കാൾ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വീക്ഷണവും വെച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ വരികയാണെന്ന് അറിയാതെ പോലും തെറ്റിദ്ധരിച്ചേക്കല്ലേ അദ്ദേഹം അത് ചെയ്തു. എല്ലാവരും ഭക്തി പുരസരം ചെയ്തു അവിടെ, പിന്നെ നല്ല രീതിയിൽ. ആ ഗുരുവായൂരപ്പനെ നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, നിങ്ങൾക്ക് എല്ലാം കിട്ടും. ഞാൻ നിങ്ങൾ പ്രാർത്ഥിച്ചു പ്രവർത്തിച്ചോളൂ എന്നല്ലേ പറയേണ്ടത്. ഞാൻ അങ്ങനെ പറയുന്നത് എന്റെ വീക്ഷണമല്ല, കൃഷ്ണൻ തന്നെ. മാം അനുസ്മര യുദ്ധ്യജ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ഈശ്വര സ്മരണയോടുകൂടി പ്രവർത്തിക്കൂ എന്നല്ലേ പറഞ്ഞത്. നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്നും പഠിച്ച ഋഷഭദേവന്റെയും അദ്ദേഹത്തിന്റെ സമുജ്വല പുത്രനായ ഭരതന്റെയും അവര് രാജ്യം ഭരിച്ചില്ലേ അവസാന കാലം വരെ ഈശ്വര സ്മരണയോടുകൂടി? എന്താ അവര് കെട്ടിപ്പെറുക്കിയിട്ട് ഹിമാലയത്തിൽ പോയോ, അഗസ്ത്യകൂടത്തിൽ പോയോ, വിന്ധ്യാപർവ്വതത്തിന്റെ മൂളി പോയോ തപസ് ചെയ്യാൻ? ഗംഗാതീരത്ത് ഋഷികേശിലും ഹരിദ്വാറിലും പോയോ? ഇല്ലല്ലോ. 10, 20, 30, 40 വർഷം രാജ്യം ഭരിച്ചു ഈശ്വര സ്മരണയോടുകൂടി. അതല്ലേ അർജുനനോടും കൃഷ്ണൻ പറഞ്ഞത്, നീ മാം അനുസ്മര യുദ്ധ്യജ. യുദ്ധം ചെയ്യേണ്ടത്, കർമ്മം ചെയ്യേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാണ്, എന്റെ ഉത്തരവാദിത്വമല്ല. ഞാൻ ആയുധം എടുക്കില്ല. അല്ലാണ്ട് കൃഷ്ണനോട് കൃഷ്ണ നീ എന്നെ രക്ഷിക്കുക, ഞാൻ ആയുധം എടുത്താലും ഭീഷ്മരെ എനിക്ക് നേരിടാൻ പറ്റില്ല, ദ്രോണരെ നേരിടാൻ പറ്റില്ല, കർണനെ നേരിടാൻ പറ്റില്ല, എനിക്ക് തീരെ പറ്റില്ല, കൃഷ്ണ നീ ചക്രായുധം എടുക്കണം എന്ന് അർജുനൻ പറഞ്ഞില്ലല്ലോ. കൃഷ്ണൻ ആയുധം എടുത്തപ്പോഴത്തേക്കും എടുക്കരുത്, നിന്റെ പ്രതിജ്ഞ നീ ലംഘിക്കരുത്, ഞാൻ ഭീഷ്മരെ നേരിട്ടോളാം എന്നല്ലേ പറഞ്ഞത്. ഇതെല്ലാം കൂടി ചേർത്ത് വായിച്ചു നോക്കൂ, ചേർത്ത് കേട്ടു നോക്കൂ. എന്ത് അഭിമാനമാണ് ഒരു ഹിന്ദുവായതിൽ നമുക്ക് ഉണ്ടാവുന്നത്! എത്ര അഭിമാനിക്കാൻ വകയുണ്ട്! ഒരു സ്ഥലത്ത് പോലും നമ്മുടെ പൂർവീകര് പറഞ്ഞിരിക്കുന്നതിൽ ലൂപ്പ് ഹോൾസ് ഇല്ല. ഞാൻ ചിലപ്പോൾ വിചാരിക്കാറുണ്ട്, എവിടെയെങ്കിലും കൈകെട്ടി നിൽക്കുമ്പോൾ ഒരു ഒരു 10-100 DYFI-ക്കാര്, ഒരു 10-100 SDPI-ക്കാര്, ഒരു 10-100 പോപ്പുലർ ഫ്രണ്ട്കാര്, പിന്നെ കുറച്ച് യുക്തിവാദികൾ, അവര് ഒരുമിച്ച് കുറെ ചോദ്യങ്ങൾ ചോദിക്കാൻ എന്റെ മുമ്പിൽ വന്നിരുന്നെങ്കിൽ, പക്ഷെ ഞാൻ വാദിക്കാനും ജയിക്കാനൊന്നും പോണില്ല, കാരണം നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് നമ്മളില്ല, ഞാൻ ജയിച്ചു എന്നോ നിങ്ങളെ തോൽപ്പിച്ചു എന്നോ, അത് നാരായണ ഗുരുദേവൻ തന്നെയാണ് എന്റെ പരമഗുരു. വാദിക്കാനും ജയിക്കാനും അല്ല, അറിയാനും അറിയിക്കാനും മാത്രം. എന്ത് ഗംഭീരായിട്ടാണ് നിങ്ങൾ ഏത് എടുത്തു നോക്കൂ, വേദങ്ങൾ എടുത്തു നോക്കൂ, ഉപനിഷത്തുകൾ എടുത്തു നോക്കൂ, നമ്മള് നമ്മുടെ മഹാഭാരതം എടുത്തു നോക്കൂ, രാമായണം എടുത്തു നോക്കൂ, പുരാണങ്ങൾ എടുത്തു നോക്കൂ, നമ്മുടെ പൂർവീകർക്ക് തെറ്റ് പറ്റിയിട്ടില്ല. പൂർവീകരെഴുതിയ ഗ്രന്ഥങ്ങളും വീക്ഷണങ്ങളും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഇപ്പോഴത്തെ കാലത്തെ ആചാര്യന്മാർക്ക് തെറ്റുപറ്റി. തെറ്റല്ല, ശരിയല്ലാത്തത് പറ്റി. തെറ്റുപറ്റി എന്ന് പറയാൻ ഞാൻ ആരുമല്ല, അതിനുള്ള കപ്പാസിറ്റി എനിക്കില്ല. ശരിയല്ലാത്തത് പറ്റിയിട്ടുണ്ട്, അതാണ്. ആ ആ എന്താ ഗുരുവായൂർ ഏകാദശിയുടെ അന്ന് ഭഗവത്ഗീതയിലെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ശ്ലോകങ്ങളും അർത്ഥങ്ങളും കൂടി പറഞ്ഞിരുന്നെങ്കില്, നമ്മുടെ നാമം ജപിക്കുന്നു എത്രയാ, ഒരു ഒരു 100 നാമം കഴിയുമ്പോൾ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം, ഒരു വരി. നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. നമ്മൾ ഗുരുവായൂരപ്പന്റെ കർമ്മം ചെയ്യാനായിട്ട് ഒരു ഉപകരണമാണ്, ധാർമ്മികമായിട്ട് ജീവിക്കാൻ നമ്മളൊരു ഉപകരണമാണ്, ഈ മാനവരാശിയുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മളൊരു ഉപകരണമാണ്. ഇനി നിങ്ങൾ നാമം ജപിച്ചോളൂ. ഗതാസൂന ഗതാസും അനുശോചന്തി പണ്ഡിത. പലതും വരും, വന്നതെല്ലാം വന്നതുപോലെ പോകും, അതാണ് ജീവിതം. അത് ഒരു 2-3 പ്രാവശ്യം പറയുക, പലതും ജീവിതത്തിലെ സുഖവും ദുഃഖവും ഉയർച്ചയും താഴ്ചയും ലാഭവും നഷ്ടവും ചിരിയും കരച്ചിലും വരവും പോക്കും എല്ലാം ഉണ്ട് എന്നറിയുക. എന്നിട്ട് ഇതെല്ലാം അഭിമുഖീകരിക്കാനുള്ള ശക്തി തരണമേ ഗുരുവായൂരപ്പ ഈ ഏകാദശി ദിവസം എന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. അപ്പൊ നമ്മൾ വലിയൊരു മെസ്സേജ് അല്ലേ കൊടുക്കുന്നേ, വലിയ മെസ്സേജ് അല്ലേ കൊടുക്കുന്നത്. ശ്രീകൃഷ്ണൻ എവിടെയെങ്കിലും തളർന്നിട്ടുണ്ടോ? തളർന്നവരെ നിങ്ങളെ ഞാൻ രക്ഷിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ പാപം ഞാൻ ഏറ്റെടുത്തോളാന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം പ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചാ.
എല്ലാ പാപത്തിൽ നിന്ന് നിന്നെ മോചിപ്പിക്കാൻ അഹം ത്വാ സർവ പാപേഭ്യോ സ്വീകരിഷ്യാമി മാ ശുജ, ഞാൻ സ്വീകരിച്ചോളാം. കൃഷ്ണൻ പറഞ്ഞിട്ടില്ല നീ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അനുഭവിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വം. അത് ഇറേസ് ഓഫ് ചെയ്യാൻ ഞാൻ പ്രധാനമന്ത്രി കൊടുക്കുന്ന ലോൺ ചർച്ച ചെയ്തിട്ട് ലോൺ ഇല്ലാതെയാക്കുന്ന ചർച്ചയ്ക്ക് വിളിക്കുന്ന വ്യക്തിയൊന്നുമല്ല. നിന്റെ ലോൺ ഉണ്ടെങ്കിൽ അടച്ചു തീർക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വം. നീ തിന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അനുഭവിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വം. പക്ഷേ നീ ചെയ്തത് തിന്മയല്ല, ധർമ്മ സംരക്ഷണവും രാഷ്ട്ര സംരക്ഷണവുമാണെന്ന് ഞാൻ നിന്നെ ബോധ്യപ്പെടുത്തിയിട്ട് നീ ചെയ്യുന്നത് പാപമല്ലെന്ന് നിന്നെ ബോധ്യപ്പെടുത്താം. അത്രേ കൃഷ്ണൻ പറഞ്ഞിട്ടുള്ളൂ. അത് യുക്തിക്ക് നിരക്കുന്നതല്ലേ? അത് സഹജമല്ലേ? അവിടെയാണ് നമുക്ക് നമ്മുടെ ഹിന്ദു ധർമ്മത്തിന്റെ മഹത്വം അറിയാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, വിവരണാതീതമായ സംതൃപ്തിയോടുകൂടിയാണ് കേട്ടോ ഞാൻ ക്ലാസ് എടുക്കുന്നത്. എനിക്കത് എത്ര ദിവസം പറഞ്ഞാലും മതിയാവാത്ത അനുഭൂതിയാണ്. വളരെ വളരെ സന്തോഷമുണ്ട്. സംതൃപ്തിയുടെ പരമകാഷ്ഠയിലുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് പറയണോ എന്ന് എന്റെ മനസ്സ് എന്നോട് ചോദിക്കുമ്പോൾ പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് പറയുകയാണ്. കാരണം ഹിന്ദു ധർമ്മം കൃഷ്ണൻ വിവരിച്ചത് നമ്മളല്ലേ ഇത് പറഞ്ഞു കൊടുക്കേണ്ടത്? ധാരാളം പേര് ഇത് കേൾക്കുന്നുണ്ട്, എല്ലാ മതത്തിൽപ്പെട്ടവരെ കേൾക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. ഒരു മതത്തിനോടും എനിക്ക് എതിർപ്പില്ല. എന്റെ മതം മാത്രം ശരി, എന്റെ പുസ്തകം മാത്രം ശരി, എന്റെ ഈശ്വരൻ മാത്രം ശരി, എന്റെ രീതി മാത്രം ശരി എന്ന് പറഞ്ഞ് ഭാരതീയ പൈതൃകത്തെയും സംസ്കാരത്തെയും ഹിന്ദുക്കളെയും അവഹേളിക്കുന്നവർക്കെതിരെയാണ് അത് നമ്മൾ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പറയുന്നത്. സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും കൃതാഞ്ജലി, നിങ്ങളുടെ പ്രാർത്ഥന, കൃഷ്ണാർപ്പണ വസ്തു, പുഷ്പങ്ങള് എല്ലാം ഗോപാലകൃഷ്ണൻ കയ്യിലെടുത്ത് സ്വാമി വിവേകാനന്ദന്റെയും ശ്രീകൃഷ്ണന്റെയും ഭാരത മാതാവിന്റെയും ഋഷീശ്വരന്മാരുടെയും പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഗോപാലകൃഷ്ണൻ പ്രാർത്ഥിക്കുന്നു. ദീർഘായുർ ആരോഗ്യ ഐശ്വര്യാണാം അഭിവൃദ്ധിരസ്തു, ഉത്തരോത്തരാഭിവൃദ്ധിരസ്തു ഇതി അഹം പുനഃപുന പ്രാർത്ഥയാമി. പ്രണാമം, പ്രണാമം, പ്രണാമം. കൃഷ്ണ സംപൂജ്യരായ എല്ലാ കുടുംബാംഗങ്ങൾക്കും നിറഞ്ഞ മനസ്സോടെ, നിറഞ്ഞ ഹൃദയത്തോടെ ഭാരത രാഷ്ട്രത്തിൽ ഭാരതമാതാവിന്റെ പുത്രനായി ഈ പുണ്യഭൂമിയിൽ, ഈ ജ്ഞാനഭൂമിയിൽ, ഈ കർമ്മഭൂമിയിൽ, ഈ യജ്ഞഭൂമിയിൽ, ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ ഭാഗ്യം കിട്ടി ഓരോ ദിവസവും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നന്മയുടെ ചിത്രങ്ങളും വിവരങ്ങളും വാർത്തകളും ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാൻ ഭാഗ്യം കിട്ടിയ എല്ലാവർക്കും എന്റെ സായം സന്ധ്യാവന്ദനം. എല്ലാവർക്കും എന്റെ സായം സന്ധ്യാവന്ദനം. ഓരോ ദിവസവും അഭിമാനിക്കാൻ വകയുള്ള അനുഭവങ്ങള് സ്വയം ആസ്വദിക്കുന്നത് മാതിരി.